സോ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഐ പി അഡ്രസ്സിംഗ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പം ഐ പി അഡ്രസ്സിങ്ങിൻ്റെ കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ആ ബൈനറി റെപ്രസെൻറ്റേഷനൊക്കെ നമ്മൾ നോക്കി അല്ലേ. ഒരു ഡെസിമലിനെ ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യാനും ബൈനറിനെ ഡെസിമലിലേക്ക് ആക്കാനും ഒക്കെ ഇപ്പം നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ബൈനറിയുടെ അല്ലേ ഒരു സിംഗിൾ വണ് വന്നാൽ മാത്രം 128, ദെൻ രണ്ട് വണ്ണ് അടുപ്പിച്ച് വന്നാൽ 192, മൂന്നെണ്ണം വന്നാൽ 224, 240, 248. ഇത് നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഓർത്തിരിക്കുകയാണെങ്കിൽ അല്ല നമ്മൾ പിന്നെ എല്ലാം എഴുതി നോക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ കണ്ടത് ഐ പി വേർഷൻ 4 ഇൻവെൻ്റ് ചെയ്തപ്പോൾ അവർ 32 ബിറ്റ് ആയിട്ടാണ് അത് ഡിവൈസ് ചെയ്തത്. അത് തുടക്കത്തിൽ അത് ബൈനറി നമ്പറായിരുന്നു അല്ലേ. അതിന് നമ്മൾ എന്ത് പറയുന്നു, ആ 32 ബിറ്റിനെ 8 ബിറ്റിന് ശേഷം ഓരോ സെപ്പറേഷൻ ഡോട്ട് വെച്ചാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. സോ 192.24 അങ്ങനെ നമ്മൾ പറയില്ലേ, അപ്പോൾ ആ ഡോട്ട് വെച്ചാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം ആ 32 ബിറ്റിനെ ആദ്യം ബൈനറി ഡേറ്റ് ആയിട്ട് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് അവർ വിളിച്ചിരുന്ന പേര് ഡോട്ടഡ് ബൈനറി റെപ്രസെൻറ്റേഷൻ എന്നായിരുന്നു. ആ ബൈനറി നമ്മൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളതായ കാരണം നമ്മൾ എന്ത് ചെയ്തു, ഓരോ 8-നെയും നമ്മൾ എന്താക്കി, ഡെസിമലാക്കി. ഓക്കെ, അപ്പം കംപ്ലീറ്റ് 0, 8 ബിറ്റാണെങ്കിൽ കംപ്ലീറ്റ് 0, ഇത് 0 ഇത് കംപ്ലീറ്റ് 1 ആയി കഴിഞ്ഞാൽ ഇതെന്താവും, 255 ആവും അല്ലേ. അപ്പം നമ്മുടെ ഐ പി വേർഷൻ 4 അഡ്രസ്സ് റേഞ്ച് ചെയ്യുന്നത് എവിടെ നിന്ന് എവിടം വരെയാ, 0.0.0.0 മുതൽ 255.255.255. അപ്പം ഐ പി വേർഷൻ 4 ഈ ഒരു റേഞ്ചിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, അഡ്രസ്സസ് ഉണ്ടാവുള്ളൂ. അപ്പം ഇതല്ലാതെ, ഇതിൻ്റെ ഉള്ളിലല്ലാതെ, ഇതോ ഇതിൻ്റെ ഉള്ളിലോ അല്ലാതെ വേറെ എന്ത് വന്നാലും എന്താണ്, തെറ്റാണ് അല്ലേ. ഓക്കെ ഫൈൻ. ഇനി ഇവർ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവരിതിനെ എന്താക്കി, ആദ്യം നമ്മൾ ഐ പി അഡ്രസ്സൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല, നമുക്ക് ഈ നമുക്ക് ഓരോ നെറ്റ്വർക്ക് അഡ്രസ്സും അല്ലെങ്കിൽ നെറ്റ്വർക്ക് ആ ഹോസ്റ്റ് എന്നൊക്കെ പറഞ്ഞൊരു കോൺസെപ്റ്റ് വരണം. അപ്പം നമുക്കിതിനെ കുറേ ക്ലാസ്സുകളായിട്ട് തിരിക്കാം. ഓക്കെ, ക്ലാസ്സുകളായിട്ട് തിരിക്കാം. അപ്പം അതെന്താണ്, അപ്പോൾ ക്ലാസ്, ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാം, ഇപ്പോൾ ക്ലാസ് എ, ക്ലാസ് ബി, ക്ലാസ് സി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പറയാം, നമുക്ക് നമ്മുടെ കോളേജുകളിലൊക്കെ ആണെങ്കിൽ എന്താ, വലിയ ക്ലാസ് റൂംസ് ഉണ്ട് അല്ലെങ്കിൽ സെമിനാർ ഹാൾസ് ഉണ്ടാവും. ചിലപ്പോൾ 250,000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സെമിനാർ ഹാൾ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ 250 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സെമിനാർ ഉണ്ടാവും അല്ലേ. ചിലപ്പോൾ 100 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് റൂം ഉണ്ടാവും, 60 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ക്ലാസ് റൂം ഉണ്ടാവും, 30 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ക്ലാസ് റൂം ഉണ്ടാവും അല്ലേ. അപ്പം അതിൻ്റെ അർത്ഥം ആ ഫിസിക്കലി ആ മീനിങ് അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്താ. അപ്പം ഈ ക്ലാസ്സുകളായിട്ട് തിരിച്ചിരിക്കുന്നത് ഒരു നെറ്റ്വർക്കിൽ എത്ര കമ്പ്യൂട്ടറുകളെ അക്കോമഡേറ്റ് ചെയ്യാം എന്നുള്ളതിന് ബേസിലാണ് ഒരു നെറ്റ്വർക്കിൽ. അപ്പം നമ്മൾ പറയും ഇതൊരു ചെറിയ നെറ്റ്വർക്കാണ്, ഇത് ഇച്ചിരി വലിയ നെറ്റ്വർക്കാണ്, ക്ലാസ് എന്ന് പറഞ്ഞ വലിയ നെറ്റ്വർക്കാണ്. എന്തുകൊണ്ടാണ് അതിന് വലിയ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്, അതിനുള്ള അതിനകത്ത് ഒരുപാട് കമ്പ്യൂട്ടേഴ്സ് സെയിം നെറ്റ്വർക്കിൽ കൊണ്ട് വരുത്താൻ പറ്റും, അതിന് ലിമിറ്റുണ്ട്, അൺലിമിറ്റഡ് ഒന്നുമല്ല, ലിമിറ്റ് ഉണ്ട്, അതൊക്കെ നമ്മൾ കാണും. അപ്പോൾ ക്ലാസ് ബി എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ചെറിയ നെറ്റ്വർക്കാണ്. അപ്പോൾ ക്ലാസ് എയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിൽ ലെസർ നമ്പർ ഓഫ് കമ്പ്യൂട്ടറെ എന്തിനാണ് ക്ലാസ് ബിയിൽ പറ്റുള്ളൂ. അതുപോലെ തന്നെ ക്ലാസ് സി അതിനേക്കാളും ചെറിയ നെറ്റ്വർക്കാണ് അല്ലേ. അപ്പോൾ അവരങ്ങനെ, അപ്പോൾ ക്ലാസ് എ, ക്ലാസ് ബി, ക്ലാസ് സി, ക്ലാസ് ഡി, ക്ലാസ് സി, അങ്ങനെ 5 ഡിവൈഡ് ചെയ്തു. എ ബി സി ഡി ഇ 5 ഡിവൈഡ് ചെയ്തു. അപ്പം നമുക്ക് ആ ഡിവിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിനെ, ആരുടെ മൈക്ക് അൺമ്യൂട്ട് ആണ് കേട്ടോ, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. അപ്പം നമ്മുടെ ഇവിടെ ആദ്യം എന്ത് ചെയ്തു, ആദ്യം ഒരു ക്ലാസ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിന് ക്ലാസ് എ എന്ന് വിളിച്ചു, ക്ലാസ് എ. ഓക്കെ, രണ്ടാമത്തത് ക്ലാസ് ബി, ക്ലാസ് സി, ക്ലാസ് ഡി, ക്ലാസ് ഇ. അപ്പം ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളവിടെ ഡിഫൈൻ ചെയ്ത്. ഐ പി വേർഷൻ 4 5 ക്ലാസ് ഡിഫൈൻ ചെയ്തു. ഓക്കെ, വെരി ഗുഡ്. എന്നിട്ട് അവർ പറഞ്ഞു നമുക്ക് മൊത്തം 32 ബിറ്റ് ഉണ്ട്. അപ്പം ഈ ഞാൻ ആ വര നടുക്ക് വരച്ച് വെച്ചേക്കുന്നത് 8 ഡിവിഷൻ കാണിക്കാനാണ്, 8 × 4 = 32 കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് മൊത്തം 32 ബിറ്റ് ഉണ്ട്. അപ്പം ആദ്യത്തെ നമുക്ക് സെക്ഷൻ, ആദ്യത്തെ ഒരു റേഞ്ച് ഓഫ് അഡ്രസ്സ്, അതായത് 0.0.0.0 മുതൽ 255 വരെയാണല്ലോ വരാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ച് റേഞ്ച് ഓഫ് അഡ്രസ്സ് നമുക്ക് ക്ലാസ് എയ്ക്ക് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് നമുക്ക് ക്ലാസ് ബിക്ക് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് സിക്ക് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് ഡി കൊടുക്കാം, അങ്ങനെ ആക്കി. ഓക്കെ, അപ്പം അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ
ക്ലാസ് എയ്ക്ക് ക്ലാസ് എ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ക്ലാസ് എ ആണെന്ന് അതിന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ 8 ബിറ്റിൽ നമുക്ക് ഇത് മനസ്സിലാക്കിക്കോണം. ഈ വര വരുന്നത് ഓരോ 8-ന്റെയും ഇതിലാണ് കേട്ടോ, ഓരോ 8-ന്റെയും ഇതാണ്. ഞാൻ ഇനി വീണ്ടും വീണ്ടും പറയില്ല, അത് 8-ന്റെ ഡിഫറൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആദ്യത്തെ ബിറ്റ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ, കുറച്ച് നമ്പറുകളൊക്കെ വരുന്നുണ്ട്, ഒന്ന് കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം പോലെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലാസ് എ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിനെ സീറോ ആക്കി ഫിക്സ് ചെയ്തു. ഓക്കെ, ഇതിനെ സീറോ ആക്കി ഫിക്സ് ചെയ്തു. ഇനി ക്ലാസ് ബിക്ക് എന്ത് ചെയ്തു, ക്ലാസ് ബിക്ക് ആദ്യത്തെ 2 ബിറ്റ് വൺ സീറോ ആക്കി ഫിക്സ് ചെയ്തു. ഓക്കെ, ക്ലാസ് സിക്ക് 110 ആക്കി ഫിക്സ് ചെയ്തു. ക്ലാസ് ഡിക്ക് 110 ആക്കി ഫിക്സ് ചെയ്തു. ഓക്കെ, ക്ലാസ് ഇക്ക് 41. ഇതാണ് ആദ്യത്തെ പരിപാടി. ഓക്കെ, അപ്പം ഇത് കാണുമ്പം ഇത് ഇത് വെച്ചിട്ടാണ് ബേസിക്കലി റൗട്ടറിന് മനസ്സിലാവുന്നത്. ആദ്യത്തെ 2 ബിറ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 0 ആണെങ്കിൽ അപ്പം തന്നെ മനസ്സിലാവും ഇത് ക്ലാസ് എ ആണ്. 2 ബിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ 10 ആണെങ്കിൽ ക്ലാസ് ബി ആണ്. 3 ബിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ 1110 ആണെങ്കിൽ ക്ലാസ് സി ആണ്. 110 ആണെങ്കിൽ ക്ലാസ് ഡി ആണ്. ഓക്കെ, ഇത് മനസ്സിലായി. ഇനി അവർ പറഞ്ഞു ഓക്കെ, അതായത് നമുക്കിവിടെ ഈ ഡോട്ടിന് ശേഷം അല്ലേ, ഇത് നമുക്ക് വേണമെങ്കിൽ ഡോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഡോട്ടിന് ശേഷം ഇവിടെ 8 ബിറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ 8 ബിറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ 8 ബിറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ എല്ലാം അതുപോലെ തന്നെ കേട്ടോ. ഓക്കെ, അപ്പം ആദ്യത്തെ 8 ബിറ്റിൽ 0 ഫിക്സ് ചെയ്തപ്പോൾ ക്ലാസ് ചെയ്യുന്നതായി. ഇനി ഇപ്പൊ അടുത്ത പ്രശ്നം, ഇത് നമ്മൾ എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും, അതായത് ഇവിടെ ഇത്. ഓക്കെ, അത് അങ്ങനെയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ബാക്കിയും കൂടെ ഒന്ന് ഫില്ല് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ബാക്കി 8 ബിറ്റ് ബാക്കി ഉണ്ടല്ലോ, ആ ബാക്കി നമ്പേഴ്സ്, ബാക്കി 7 നമ്പർ ഉണ്ടല്ലോ ഇവിടെ ഈ ഈ ബ്ലോക്കിൽ മൊത്തം 8 ആയിരുന്നില്ലേ ഉണ്ടായിരുന്നത്, ഈ ബ്ലോക്കിൽ 8 ആയിരുന്നില്ലേ ഉണ്ടായിരുന്നത്, ഇവിടെ എല്ലായിടത്തും 8 ആണ് കേട്ടോ, 8 ആയിരുന്നു ഇവിടെയും 8 ആയിരുന്നു. ഓക്കെ, അപ്പം ഈ ഇതിൻ്റെ ബാക്കിയുള്ള 7 ബിറ്റ് ഓക്കെ, ആ 7 ബിറ്റിനെ എവിടെ നിന്ന് എവിടം വരെ വേരി ചെയ്യാം, കംപ്ലീറ്റ് 0 മുതൽ 1, 2, 3, 4, 5, 6, 7 1, 2, 3, 4, 5, 6, 7 ഓക്കെ. അടുത്തത് അതിന് മാക്സിമം എവിടം വരെ പോകാം, ബാക്കി ബിറ്റുകൾക്ക് 1, 1, 1, 1, 1, 1, 1 ഒന്നുകിൽ കംപ്ലീറ്റ് 0, 0 കംപ്ലീറ്റ് 0 മുതൽ 0 കംപ്ലീറ്റ് 1 വരെ ഇതിന് പോവാം. ഓക്കെ, വെരി ഗുഡ്, അത് നമുക്ക് മനസ്സിലായി. ഇനി ഇതിനും അതുപോലെ തന്നെ എന്താണ്, 0 കംപ്ലീറ്റ് 0, 2 0 ഓൾറെഡി ഉണ്ട്, ബാക്കി 6 0 ബാക്കി 6 0 കംപ്ലീറ്റ് 1 ആക്കാം അല്ലേ, അത്രയും പറ്റും. ഇനി 1110 മൊത്തം ഓൾറെഡി 3 ഉണ്ട് അല്ലേ, അപ്പം 5 എണ്ണം അല്ലേ, 1, 2, 3, 4, 5, 0 ഇവിടെ മാക്സിമം പോകുന്ന 5 1. ഇതിനും ഏകദേശം 1, 2 എത്ര, 4 ഓൾറെഡി ഉണ്ട്, ഇനി ബാക്കി എത്ര ഉണ്ട്, 4 0 1, 2, 3, 4, 0 മുതൽ പോകാൻ പറ്റുന്നത് 1, 1, 1, 1 ഇവിടെ 4 0 മുതൽ അല്ലേ, 1, 1, 1, 1. അപ്പൊ ഈ ഒരു റേഞ്ച് മാത്രമേ നമുക്ക് നടക്കുകയുള്ളൂ. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, ഇവിടെ തൊട്ടിപ്പുറത്ത് നമുക്ക് ഓക്കെ, ഇനി ഇനി അടുത്തത്. അപ്പൊ ഇവര് ഓക്കെ മനസ്സിലായി, ഇതുവരെ ക്ലിയർ ആണല്ലോ, ശ്രദ്ധിച്ചേ, ഇതുവരെ കുഴപ്പമില്ലല്ലോ. ഓക്കെ ഫൈൻ, ഘട്ടം ഘട്ടമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചോദിക്കും, കാരണം അവസാനം പറഞ്ഞിട്ട് ഒന്ന് ആദ്യത്തെ മനസ്സിലായില്ല എന്ന് എല്ലാം ഡിസ്കണക്ട് ആവും കേട്ടോ, അതുകൊണ്ട് ഓക്കെ ഫൈൻ. ഇനി അടുത്തത് ഇനി അവരെ തീരുമാനിച്ചു, ഓക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് ഈ ക്ലാസ്സുകളെയൊക്കെ ഇതിനെ കുറച്ച് പോർഷൻ നെറ്റ്വർക്ക് പോർഷനായിട്ട് കൊടുക്കണം. നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഫോൺ നമ്പറിൻ്റെ ആദ്യത്തെ 4 ബിറ്റ് ഡിസ്ട്രിക്റ്റിന് ഡിനോട്ട് ചെയ്യാൻ, പിന്നത്തെ 6 ഡിജിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ നമ്പർ, ലാൻഡ് ലൈനൊക്കെ അതുപോലെ നെറ്റ്വർക്കിന് ഡിനോട്ട് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് നമ്പർ കൊടുക്കണം. അപ്പോൾ ക്ലാസ് എ അവർ തീരുമാനിച്ചു, നമുക്ക് ക്ലാസ് എ ഒരുപാട് വലിയ നെറ്റ്വർക്ക് ആയിരിക്കണം. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഈ നെറ്റ്വർക്കിനെ തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം.
സബ്നെറ്റ് മാസ്ക് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കൊണ്ടുവരാം. ഓക്കെ, അവിടെ അപ്പോൾ എല്ലാ ക്ലാസ്സിനും എന്തുണ്ട്? ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് എന്ന് പറഞ്ഞിട്ട്, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് കേട്ടോ, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക്. ഇതിനില്ല കേട്ടോ, ഇതിനില്ല, കാരണം അത് സെപ്പറേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇതിനൊന്നും സബ്നെറ്റ് മാസ്ക് ഉണ്ട്, കാരണം അതിന് നെറ്റ്വർക്കും ഹോസ്റ്റും ഇല്ല. ആദ്യത്തെ മൂന്നെണ്ണത്തിന് മാത്രമേ ഉള്ളൂ എന്ത്, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ക്ലാസ് എയ്ക്ക് നമുക്കൊരു ആദ്യത്തെ 8 ബിറ്റ് നെറ്റ്വർക്കിന് വേണ്ടി കൊടുക്കാം, ക്ലാസ് എയ്ക്ക് ഇവിടം വരെ നെറ്റ്വർക്കിന് വേണ്ടി കൊടുക്കാം, ബാക്കി ഹോസ്റ്റ് ഇവിടം വരെ നെറ്റ്വർക്ക്, ബാക്കി ഇതെല്ലാം ഹോസ്റ്റിന് കൊടുക്കാം. അപ്പം അത് എന്തായി, അപ്പോൾ കുറച്ച് നമ്പർ ഓഫ് നെറ്റ്വർക്ക്, വലിയ വലിയ ഒരു നെറ്റ്വർക്കിൽ തന്നെ ഒരുപാട് കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കായി അല്ലേ. അപ്പോൾ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മെക്കാനിസം വേണമല്ലോ. ആ മെക്കാനിസം, അതായത് നെറ്റ്വർക്കിനെയും നെറ്റ്വർക്കിൻ്റെ പോർഷൻ ബിറ്റ്സിനെയും ആ ഹോസ്റ്റ് പോർഷൻ ബിറ്റ്സിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള മെക്കാനിസമാണ് എന്ത്, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ, അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നമുക്ക് 8 ബിറ്റ് മതിയല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഈ സബ്നെറ്റ് മാസ്ക്, സബ്നെറ്റ് മാസ്കിൽ എവിടൊക്കെ 1 വരുന്നോ ആ ബിറ്റുകളെല്ലാം നെറ്റ്വർക്കിന്റെ പോർഷൻ ആയിട്ട് ഡിക്ലെയർ ചെയ്തു. 1, 2, 3, 4, 5, 6, 7, 8. ഇനി ഇവിടെ എല്ലാം 0. ഇവിടെ എല്ലാം 0. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ എന്തായി, ഇതിൻ്റെ കറസ്പോണ്ടിങ് ഡെസിമൽ പറയാവോ, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക്. ആ ഇതിൻ്റെ ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് എന്ന് പറയുന്നത് 255.0.0.0 അല്ലേ. ഇത് 255 ആണ്, 255.0.0.0. ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതാ ഡിഫോൾട്ട് മാസ്കിൽ. എനിക്ക്, ഞാൻ ഐ പി അഡ്രസ് ഡിസൈനർ ആണെന്ന് വിചാരിക്കുക, എനിക്ക് ആദ്യത്തെ 8 ബിറ്റ് എനിക്ക് എന്താക്കണം, നെറ്റ്വർക്ക് പോർഷൻ ആണെന്ന് ആരെങ്കിലും അറിയിക്കണം. അതായത് ബേസിക്കലി എനിക്ക് റൗട്ടറിലാണത് ആവശ്യം വരിക. അപ്പൊ എനിക്കത് പറയണം, അതായത് ആദ്യത്തെ 8 ബിറ്റ് ഞാൻ അത് നെറ്റ്വർക്കിന് വേണ്ടി ഉപയോഗിക്കുവാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പോർഷൻസ് ഒക്കെ ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് എല്ലായിടത്തും 1 ആക്കിയതാ കേട്ടോ, അല്ലാതെ വേറെ ലോജിക് ഒന്നും ഇല്ല അതിന്. ഓക്കെ, അപ്പം ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് ഡിഫോൾട്ട് ആണ്, കാരണം നമ്മൾ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ സബ്നെറ്റിംഗ് പഠിക്കും. സബ്നെറ്റിംഗ് പഠിക്കുമ്പോഴത്തേക്ക് ഈ ഡിഫോൾട്ട് അതുപോലെ തന്നെ ഉണ്ടാവും, അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ കയറി എടുക്കേണ്ടി വരും. ഓക്കെ, ഡിഫോൾട്ട് ആയിട്ട് ക്ലാസ് എയുടെ സബ്നെറ്റ് മാസ്ക് എന്ന് പറയുന്നത് 255.0.0.0. എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ 8 ബിറ്റ് 1 ആക്കിയപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി, ആദ്യത്തെ 8 ബിറ്റ് നെറ്റ്വർക്ക് പോർഷൻ ആണ്. സബ്നെറ്റ് മാസ്കിൽ 1 വരുന്ന സ്ഥലങ്ങളെല്ലാം, ഓക്കെ, സബ്നെറ്റ് മാസ്കിൽ 1 വരുന്ന കറസ്പോണ്ടിങ് ഐ പി അഡ്രസ്സിലെ സ്ഥലങ്ങൾ, അഡ്രസ് വേറെയാണ്, സബ്നെറ്റ് മാസ്ക് വേറെയാണ്, ഇതാണ് നമ്മുടെ ഐ പി. ഓക്കെ, ഐ പി അഡ്രസ്സിന്റെ കറസ്പോണ്ടിങ് ലൊക്കേഷനിൽ 1 വരുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളൊക്കെ എന്തിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്, നെറ്റ്വർക്കിന് വേണ്ടി ഡെഡിക്കേറ്റ്. അത് കറക്റ്റ് ആയിട്ട് മനസ്സിൽ കയറ്റിക്കോ. സബ്നെറ്റ് മാസ്കിൽ എവിടെയെങ്കിലും 1 വന്നാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഐ പി അഡ്രസ് ലൊക്കേഷൻ അത് എന്തിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്, ഒന്നുകിൽ നെറ്റ്വർക്കിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ സബ് നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് മനസ്സിലായിരിക്കും അനുസരിച്ച്. ഓക്കെ, വെരി ഗുഡ്. അപ്പൊ അതായി. ഇനി കുറച്ചും കൂടെ ഡീപ് ഡൈവായിട്ട് പോയി കഴിഞ്ഞാൽ, ആദ്യത്തെ ഇത് ഈ ഹോസ്റ്റിന്റെ കാര്യം കൂടെ പറയാം. ഹോസ്റ്റില് ബാക്കി എല്ലാ ഒക്ടെക്റ്റും, ബാക്കിയുള്ള ഒക്ടെക്റ്റും നമുക്ക് ഇങ്ങനെ വരാം. അയ്യേ, ബാക്കിയുള്ള ഇതിന് 8 എന്താ കംപ്ലീറ്റ് 0 ആവാം അല്ലേ. 1, 2, 3, 4, 1, 2, 3, 4 കംപ്ലീറ്റ് 0 മുതൽ എവിടം വരെ പോവാം, 1, 1, 1, 1, 1, 1, 1 അല്ലേ. ഇവിടെ അതുപോലെ തന്നെ ഇത്ര ഒക്കെ ആയല്ലോ.
ഞാൻ ഈ ബ്രൗൺ കളറിലെ ഇത് ഇവിടെയും ഈ ബ്രൗൺ കളർ വരും, ഇവിടെയും അതുപോലെ തന്നെ, ഇവിടെ അതുപോലെ തന്നെ, ഇവിടെ അതുപോലെ തന്നെ, ഇവിടെ എല്ലാം കൂടെ ഞാൻ വരച്ച് കൊളമാക്കുന്നില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെയൊക്കെ വരച്ചേക്കുന്നത് ആ ബ്രൗൺ കളർ സംഭവം വരേണ്ടതാണ് കേട്ടോ. ഓക്കെ, അത് ഞാൻ വീണ്ടും എഴുതുന്നില്ല, എഴുതി കഴിഞ്ഞാൽ മൊത്തം കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഈ ബ്രൗൺ കളർ റെപ്പറ്റീഷൻ ആണ് ഈ പറഞ്ഞ ഈ ഡാഷ് ഇട്ട് വരച്ച് വെച്ചേക്കുന്നതെല്ലാം ബ്രൗൺ കളർ റെപ്പറ്റീഷൻ ആണ്. ഓക്കെ, അത് നമുക്ക് മനസ്സിലായി. ഇനി അപ്പം നമുക്ക് ക്ലാസ് അങ്ങനത്തെ പരിപാടികളൊക്കെ കിട്ടി. ഇനി ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് ഓഫ് ക്ലാസ് ബി അല്ലേ, ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് ഓഫ് ക്ലാസ് ബി. അപ്പം അവർ പറഞ്ഞു ആദ്യത്തെ സബ് ക്ലാസ് എയ്ക്ക് നമുക്ക് ഒരു ഒക്ടെക്ട് നെറ്റ്വർക്ക് പോർഷന് വേണ്ടി എടുക്കാം. അങ്ങനെയാണ് 255.0.0.0 എന്ന് പറഞ്ഞത്. ക്ലാസ് ബിക്ക് രണ്ട് ഒക്ടെക്ട് എന്തിനു വേണ്ടി എടുത്തു? നെറ്റ്വർക്ക് പോർഷന് വേണ്ടി എടുത്തു. അങ്ങനെ രണ്ട് ഒക്ടെക്ട് നെറ്റ്വർക്ക് പോർഷന് വേണ്ടി എടുത്താൽ നമ്മുടെ ഈ എവിടൊക്കെ നെറ്റ്വർക്ക് പോർഷന് വേണ്ടി എടുക്കുന്നു അവിടെ എല്ലാം നമ്മൾ വണ്ണ് ഇട്ട് കൊടുക്കണ്ടേ? 1, 2 അല്ലേ, ഇവിടെ 1, ഇതിന്റെ കറസ്പോണ്ടിങ് 1, 1, 1, 1, 1, 1 അല്ലേ. ഇനി ഇതും എടുത്തു കഴിഞ്ഞാൽ ഇവിടെ 1 കൊടുക്കണ്ടേ? 1, 2, 3, 4, 5, 6, 7, 8 അപ്പൊ 2, ആ രണ്ട് ഒക്ടെക്ട് നെറ്റ്വർക്കിന് വേണ്ടി എടുത്തു, ബാക്കിയെല്ലാം 0 അല്ലേ, ബാക്കി 0 പിന്നെയും 0. ഓക്കെ, അപ്പം അതിന്റെ കറസ്പോണ്ടിങ് ഡെസിമൽ ആണ് എന്ത്? 255, 255, 0. ആണ് കേട്ടോ, ഇത് 0, 0. ഓക്കെ, അതുപോലെ തന്നെ ക്ലാസ് ഇക്ക് 3 ഒക്ടെക്ട് നെറ്റ്വർക്കിന് വേണ്ടി എടുത്തു. അപ്പൊ എങ്ങനെ വന്നാലും 1, 1, 1 ഇവിടെ എല്ലാം 1 വരും അല്ലേ. അങ്ങനെ എടുക്കണമെങ്കിൽ ആ സെപ്പറേറ്റ് മാസ്കിൽ കറക്റ്റ് ആ ബിറ്റ് 1 ആക്കണമല്ലോ. 1, 2, 3, 4, 5, 6, 7, 8 1, 2, 3, 4, 5, 6, 7, 8 ഇവിടെ 0 അല്ലേ. 1, 2, 3, 4, 5, 6, 7, 8 ഇവിടെ അത് 0 ആക്കി. അപ്പൊ ഈ ഇതിനെ ആ 3 ഒക്ടെക്ട് നെറ്റ്വർക്ക് ആയതുകൊണ്ട് അതെന്താവും? 255, 255, 255, 0. ഇത്ര ഓക്കെ ആയോ? ഇത്ര ഓക്കെ ആണോ എല്ലാവർക്കും? ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിന് ക്ലാസ് ഡിക്കും ക്ലാസ് ഇക്കും ഓക്കെ നെറ്റ്വർക്കും ഹോസ്റ്റുമായിട്ട് തിരിച്ചിട്ടില്ല. ആ നെറ്റ് ആ അഡ്രസ് ആ ആസ് ഇറ്റ് ഈസ് ആണ് എടുക്കുന്നത്. അതായത് നമുക്ക് തിരിക്കാൻ പറ്റില്ല ക്ലാസ് എ ക്ലാസ് ബി ക്ലാസ് സി എന്നോ, അങ്ങനൊന്നുമില്ല. ആ അഡ്രസ്സിന്റെ റേഞ്ച് ആസ് ഇറ്റ് ഈസ് നമ്മൾ ക്ലാസ് ബിയെ പറയുന്ന മൾട്ടികാസ്റ്റ് അഡ്രസ് എന്നാ, മൾട്ടികാസ്റ്റ് അഡ്രസ്. ഈ മൾട്ടികാസ്റ്റ് അഡ്രസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാധാരണ നമുക്ക് ജിമെയിൽ അഡ്രസ് ഒക്കെ അയക്കും, ജിമെയിലൊക്കെ അയക്കും. നമ്മുടെ ഗ്രൂപ്പ് നമ്മുടെ കോളേജിന്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ആ ഗ്രൂപ്പിൽ ചിലപ്പോൾ ഒരു 5 ആൾക്കാർ 5 ഫാക്കൽറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അത് 5 പേരുടെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ 5 പേർക്കും കിട്ടും. അങ്ങനത്തെ അവസ്ഥ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അല്ലെ, ഗ്രൂപ്പ് മെയിൽ ഐ ഡി അല്ലേ. അപ്പൊ ആ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ മൾട്ടികാസ്റ്റ് അഡ്രസ്സിംഗ് എന്ന് പറയുന്നത്. ആ പർട്ടിക്കുലർ നമ്മൾ ഡെസ്റ്റിനേഷൻ ഒരു ഒരു സിംഗിൾ ഐ പി അഡ്രസ് ആയിരിക്കും. ആ സിംഗിൾ ഐ പി അഡ്രസ്സിൽ അയച്ചാൽ തന്നെ പല ആൾക്കാർക്കും അത് കിട്ടും. ഓക്കെ, അങ്ങനത്തെ അഡ്രസ്സുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മൾട്ടികാസ്റ്റ് അഡ്രസ്സിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതൊരു ഗ്രൂപ്പ് അഡ്രസ്സിംഗ് ആണെന്ന് വിചാരിച്ചാൽ മതി. ഒരു ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ മെമ്പർ ആയിരിക്കുന്നവർക്ക് എല്ലാവർക്കും എന്തുണ്ടാവും? ആ പർട്ടിക്കുലർ. അപ്പൊ നിങ്ങൾ ആലോചിക്കും അത് തന്നെ അല്ലേ ഈ ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സ്, അതല്ല ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സ് അല്ലേ, അതല്ലാന്ന് എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുക? ഇരിക്കെ നമ്മുടെ നെറ്റ്വർക്ക്, ഇതൊരു നെറ്റ്വർക്കാന്ന് വിചാരിക്കും. ഇവിടെ നിങ്ങൾ അപ്പൊ ഈ ഈ നെറ്റ്വർക്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറിനും കിട്ടും, ഇത് വിട്ടിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറിനും കിട്ടും അല്ലേ. പക്ഷെ നിങ്ങൾ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കുക, അതൊരു മൾട്ടികാസ്റ്റ് അഡ്രസ്സിലേക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള കമ്പ്യൂട്ടർ ആ മൾട്ടികാസ്റ്റ് അഡ്രസ്സ് വെച്ച് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൾട്ടി ഇതിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ആ എവിടുന്ന് ഏത് നെറ്റ്വർക്കിലാണെങ്കിലും ആ ഇരിക്കുന്ന അതിൽ ഭാഗമായിട്ടുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അതിനെയാണ് ഈ മൾട്ടികാസ്റ്റ് അഡ്രസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ക്ലാസ് ഒന്നുമില്ല, ക്ലാസ് ആയിട്ട് തിരിക്കാൻ പറ്റില്ല, നെറ്റ്വർക്കും ഹോസ്റ്റുമായിട്ട് തിരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ തെറ്റാണ് കേട്ടോ. അത് ഇനി അവസാനത്തെ റിസർച്ച് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ബോധേഡ് ആവണ്ട. ക്ലാസ് ലെസ്സിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന റിസർച്ച് ഏത് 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 അഡ്രസ്സ് വേണമെങ്കിലും നമ്മളെടുത്ത് ഉപയോഗിക്കും. ഓക്കെ, ക്ലാസ് ലെസ് ആകുമ്പോഴത്തേക്ക് അപ്പം ആ റിസർച്ചിലുള്ളതൊക്കെ എടുത്തുപയോഗിച്ചിട്ടും ഐ പി എസ് അഡ്രസ്സ് എക്സോസ്റ്റ് ആയി പോകുന്നുണ്ട്. ഓക്കെ, അപ്പം അവിടെ ഡിഫോൾട്ട് സബ്നെറ്റ് മാസ്ക് ഒന്നുമില്ല, നമ്മൾ സബ്നെറ്റ് മാസ്ക് നമുക്ക് സൗകര്യമുള്ളതും കൊടുക്കുക.
അത് നമ്മൾ പിന്നെ പഠിക്കും. ക്ലാസ്ലെസ് സബ്നെറ്റ് മാസ്കിങ്, ക്ലാസ്ലെസ് അഡ്രസ്സിങ് നമ്മൾ നേരെ പിന്നെ പഠിക്കും. ഓക്കെ, ഇപ്പോൾ ക്ലാസ് ഫുൾ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഇതാണ്, ഈ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ ലോകത്തിൽ, ഓക്കെ, ഈ ലോകത്ത് എത്ര ക്ലാസ് ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ ഒരു ക്ലാസ് റൂം വന്ന് വിചാരിക്കുക, ആ ക്ലാസ് റൂമിൽ ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, ആ നെറ്റ്വർക്കിൽ ഭാഗമായിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നമുക്ക് ആ നെറ്റ്വർക്കിന്റെ ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സ് അല്ലേ, അത് വെച്ചിട്ട് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആ നമ്മളായിരിക്കുന്ന നെറ്റ്വർക്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് 255.255.255.255 എന്ന ഡെസ്റ്റിനേഷൻ അഡ്രസ്സ് അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, പക്ഷെ ആ നെറ്റ്വർക്കിലുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ മെമ്പർ ആയിരിക്കുന്നവർക്ക് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് മൾട്ടികാസ്റ്റ് അഡ്രസ്സ്. ഇനി ഫീ ക്ലിയർ ആണോ അത്? എക്സ്ക്യൂസ് മീ സാർ, പറഞ്ഞോ. അപ്പൊ ആ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന്റെ ഈ മൾട്ടികാസ്റ്റ് അഡ്രസ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കില്ലേ? അത് കോൺസ്റ്റന്റ് ആയിരിക്കും. അങ്ങനെ ഗ്രൂപ്പിനൊന്നും മൾട്ടികാസ്റ്റ് അഡ്രസ് കൊടുക്കാം. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ചില OSPF റൗട്ടറുകളുടെ പർട്ടിക്കുലർ മൾട്ടികാസ്റ്റ് അഡ്രസ് അവർ കൊടുത്തു വെച്ചിട്ടുണ്ടാവും, അത് മാറത്തില്ല കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരു ഗ്രൂപ്പ് ഒന്നും ഉണ്ടാക്കി കളിക്കാൻ പറ്റില്ല അതിൻ്റെ അത്. ഇതൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ മേടിച്ച് അല്ലെങ്കിൽ ഓൾ ഇതിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ മൾട്ടികാസ്റ്റ് അഡ്രസ്സിങ്. ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ഞാൻ സാർ, അതെ, അപ്പൊ നമ്മളിപ്പോ കോളേജിലൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റിലെ ഫാക്കൽറ്റീസിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മള് ഇതുപോലെ ഗ്രൂപ്പ് മെയിൽ ക്രിയേറ്റ് ചെയ്യാറുണ്ടല്ലോ. ആ, അവിടെ അത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സാധാ ഒരു മെയിലൊക്കെ ചെയ്യണം, അതേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അവിടെ ഈ അഡ്രസ്സിന് വേണ്ടിയിട്ടൊന്നും നമ്മൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അവിടെ അവിടെ മൾട്ടികാസ്റ്റ് അഡ്രസ്സിംഗ് വരുന്നില്ല. അത് ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു എക്സാമ്പിൾ എടുത്തതേ ഉള്ളൂ. അവിടെ മൾട്ടികാസ്റ്റിംഗ് ഒന്നും ഇല്ല, അവിടെ മൾട്ടികാസ്റ്റ് അഡ്രസ്സ് ഒന്നും വരുന്നില്ല. അത് അവർ ഇന്റേണൽ ടെക്നിക് ഉപയോഗിച്ചിട്ട് ആ നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സ് എല്ലാം കൂടെ ഗ്രൂപ്പ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും, ഗൂഗിൾ ചെയ്യുന്നതായിരിക്കും പരിപാടി കേട്ടോ. നമ്മളിപ്പം CSE ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗ്രൂപ്പ് മെയിൽ അഡ്രസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് നിങ്ങൾ മെയിൽ അഡ്രസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മെയിൽ ആ നീ ഗ്രൂപ്പ് അയക്കുമ്പോഴത്തേക്ക് ഈ ആഡ് ചെയ്ത IP മെയിൽ അഡ്രസ്സുകളിലേക്ക് എല്ലാം പോകുന്നേ ഉള്ളൂ. അവിടെ മൾട്ടികാസ്റ്റിംഗ് ഇല്ല. ഞാൻ മൾട്ടിപാസ്റ്റിന്റെ എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് പറഞ്ഞു ഉള്ളൂ, കോട്ട് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെയാണോ? അത് ഞാൻ പറയാം, കണക്കനുസരിച്ച് പറയാം. നിങ്ങൾ ആദ്യം അതിലേക്ക് ഞാൻ വന്നിട്ടില്ല കേട്ടോ, അത് ഞാൻ പറയാം കേട്ടോ. ആദ്യം നിങ്ങൾ പറയേണ്ടത് മൊത്തം ഈ ലോകത്ത് എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട്. ആരെങ്കിലും ഒരാൾ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു, കോൺഫിഡൻസ് ഉള്ള ഒരാൾ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു എത്ര എണ്ണം ഉണ്ടാവുന്നു. 2 raised to 7 എങ്ങനെ കിട്ടി? ക്ലാസ് എ ആണ്. ക്ലാസ് എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട്? ആ പറഞ്ഞോ. ഫസ്റ്റ് 1 ബിറ്റ് റിസർവ് ചെയ്ത് വെച്ചിരിക്കല്ലേ ക്ലാസ് എ. അതെ. റിമൈനിങ് 7 ബിറ്റ്സ് അല്ലേ ഉണ്ടാവുന്നേ? അതെ. 2 raised to 7 ആയിരിക്കില്ലേ? ആയിരിക്കണം അല്ലേ. അപ്പോൾ 2 raised to 7 എന്ന് പറഞ്ഞാൽ എത്രയാ? 128. ദിവ്യ പറയുന്നു 2 power 7. അനൂപ് പറയുന്നു 2 power 7 - 2 എന്നൊക്കെ പറയുന്നു, അതെന്തുണ്ടോ ദിവ്യ? ഹലോ സാർ, പറഞ്ഞു. ദിവ്യാണോ? അല്ല, ആതിരയാണ്. ആതിര പറഞ്ഞു. ഹലോ, പറഞ്ഞു പറഞ്ഞു. ഫസ്റ്റ് ഒക്ടെട്ട് നമ്മൾ നെറ്റ്വർക്ക് നമ്പർ ആയിട്ട് യൂസ് ചെയ്യും. അപ്പം 0 to 126 വരെ. അപ്പൊ 126 ക്ലാസ് നെറ്റ്വർക്ക് ആണ് അതിന്റെ റേഞ്ച് വെച്ചിട്ട് ടോട്ടൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ നെറ്റ്വർക്ക് പോർഷൻ ഇതിപ്പം ഇതിപ്പം നമ്പർ ആയിട്ട് എഴുതി കഴിഞ്ഞാൽ 0 complete 0 മുതൽ 0 complete 1 വരെ എത്രയാവും ഉണ്ടാവുക? 128 ഉണ്ട് അതിനകത്ത്. 120 ലാസ്റ്റ് വൺ ലൂപ്പ് ബാക്ക് അഡ്രസ് ആണ്. സീറോ അതാരാണ്? ദിവ്യയാണ് സാർ. ദിവ്യ, ദിവ്യ ലൂപ്പ് ബാക്ക് അഡ്രസ് എന്താന്ന് പറയൂ. എനിക്ക് തോന്നുന്നു ടെസ്റ്റ് മെയിലിന് വേണ്ടി സെയിം ഹോസ്റ്റലിലേക്ക് തന്നെ സെൻഡ് ചെയ്യുന്നതാണോ സാർ? യെസ് യെസ് എക്സാക്ട്ലി. വെരി ഗുഡ്. അതായത് അവിടെ ഒരു സ്പെഷ്യൽ കേസ് ഉണ്ട്. ഇപ്പൊ ദിവ്യ പറഞ്ഞ പോലെ അവിടെ ഒരു ഒരു അഡ്രസ്സിന് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതായത് 127 സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അഡ്രസ്. ഇപ്പൊ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കുറെ കുറച്ച് പേര് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെങ്ങനെ ഫിക്സ് ചെയ്യുമ്പോൾ കുറയുന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് 4 bit ഉണ്ടെന്ന് വിചാരിക്കുക. 1, 2, 3, 4 ഇത് 0 ഫിക്സ് ചെയ്യുന്നു വിചാരിക്കും. 0 ഫിക്സ് ചെയ്തിട്ട് ഞാൻ ചോദിക്കുക ഇത് എത്ര റേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? 0 0 0 മുതൽ 0 0 1 0 1 0 അങ്ങനെ പോയി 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 1 1 1 1 വരെ പോകാൻ പറ്റും അല്ലേ. അപ്പൊ ഒരു ബിറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി വേരി ചെയ്യുന്നത് മാത്രം കോമ്പിനേഷൻ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എത്രയാ? 2 power 3 = 8. അതുപോലെ തന്നെയാണ് ഇവിടെയും അല്ലേ. അതുപോലെ തന്നെയാണ് ഇവിടെയും. സോറി, ഇത് 1 1 1. ഓക്കെ,
ഇവിടെ ആ കോമ്പിനേഷൻ ഞാൻ എഴുതണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലെ. അപ്പൊ അത്രയും മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ സീറോ ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ ആദ്യത്തെ 8 ബിറ്റ് മാത്രമേ ഉള്ളൂ, എന്ത് നിങ്ങൾക്ക് നെറ്റ്വർക്ക് പോർഷൻ ഉള്ളൂ, അതിനകത്ത് സീറോ ഫിക്സ്ഡ് ആണ്. ബാക്കി 7 ബിറ്റ് കംപ്ലീറ്റ് 0 മുതൽ കംപ്ലീറ്റ് 1 വരെ നോക്കുവാണെങ്കിൽ നമുക്ക് എത്ര കിട്ടും? 2 പവർ 7 മൊത്തം കിട്ടും. ഓക്കെ, 2 പവർ 7 കിട്ടും. പക്ഷേ നമ്മൾ ഓൾറെഡി ഡി എസ് സി പിക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇത് ഞാൻ പിന്നെ പറയും, 0.0.0. എന്ന് പറയുന്നത് ഡി എച്ച് സി പി ഓൺ ആയി വരുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ ഐ പി അഡ്രസ് ഇല്ല, എനിക്ക് തരൂ എന്ന് പറയുന്നത് ആ അഡ്രസ് അല്ലേ ഇത്. അപ്പൊ സീറോയിൽ സ്റ്റാർട്ട് ചെയ്യും, ഫസ്റ്റ് ഒക്ടക്ട് സീറോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേറെ മീനിങ്ങാ. അത് നമുക്ക് കമ്പ്യൂട്ടറുകൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഓക്കെ, അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്കിന് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, ഇനി ഫസ്റ്റ് ഒക്ടക്ട് 127 സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് സീറോ ഫിക്സ് ചെയ്തു, ബാക്കി കംപ്ലീറ്റ് 1 എന്ന് പറഞ്ഞാൽ ഇത് 127 അല്ലേ, 1 2 3 അല്ലേ, കറക്റ്റ് അല്ലേ, 127 അല്ലേ, ആണോ യെസ് ഓർ നോ? സീറോ ഫിക്സ് ചെയ്തിട്ട് ബാക്കി കംപ്ലീറ്റ് 1 ആക്കി 127 അല്ലേ. 127 തുടങ്ങിയാലും 127.0.0 127.0.0 മുതൽ 127.255.255 0.0.0 മുതൽ 0.255.255.255 ഈ രണ്ട് ഇതും ഉപയോഗിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. ഈ 127 തുടങ്ങുന്നതും സീറോയിൽ തുടങ്ങുന്നതും ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, അത് സ്പെഷ്യൽ അഡ്രസ് ആണെന്ന് വിചാരിച്ചാൽ മതി. ഈ 127 കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്. 127 എന്ത് 127 സ്റ്റാർട്ട് ചെയ്യുക, 127 സ്റ്റാർട്ട് ചെയ്യുന്ന അഡ്രസ്സുകളെ നമ്മൾ ലൂപ്പ് ബാക്ക് അഡ്രസ് എന്നാ പറയുക. അപ്പൊ എന്തെങ്കിലും ഐ പി അഡ്രസ് നമ്മൾ 127 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പാക്കറ്റ് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ വെളിയിൽ വരില്ല. ഓക്കെ, നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ മാത്രമേ നിൽക്കുള്ളൂ. അത് നമ്മുടെ ഡീബഗിങ് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അഡ്രസ്സുകളാണ്. നമ്മളിപ്പോൾ നെറ്റ്വർക്ക് പ്രോഗ്രാമിംഗ് ഒക്കെ എഴുതുവാണെങ്കിൽ, ആ ഇന്റേണലിയൊക്കെ എഴുതി കളിക്കുവാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് നമ്മൾ 127 വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ 120 അത് അതിന് ഓരോ അഡ്രസ്സിന് ഓരോ മീനിങ് ഉണ്ട്, അതൊന്നും നമ്മൾ കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, 127 തുടങ്ങിക്കഴിഞ്ഞാൽ അത് ലൂപ്പ് ബാക്ക് അഡ്രസ്സാണ്, അത് സാധാരണ പോലെ ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് അഡ്രസ്സ് അല്ല. അപ്പം 127 നമുക്ക് ഡീബഗിങ് പർപ്പസിന് വേണ്ടിയിട്ട് എനി അഡ്രസ്, അപ്പം ഈ 127.0.0.0 or 0.5, ഇതിനെല്ലാം എന്തെങ്കിലുമൊക്കെ മീനിങ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം കൂടെ കാണാൻ പഠിക്കാൻ പറ്റില്ല. അപ്പം 127 തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഡീബഗിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, സാധാരണ പോലെ നെറ്റ്വർക്കിൽ ഇൻക്ലൂഡഡ് അല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ മൊത്തം നിങ്ങൾക്ക് 2 പവർ 7 നെറ്റ്വർക്ക് ഉണ്ടെങ്കിലും അതിൻ്റെ അകത്ത് നിന്ന് എന്ത് ചെയ്യണം, 2 മൈനസ് ചെയ്യണം. ആ 2 എന്ന് പറയുന്നത് 0 എന്ന് തുടങ്ങുന്ന ആ നെറ്റ്വർക്ക് അഡ്രസ്സും 127 എന്ന് തുടങ്ങുന്ന ആ നെറ്റ്വർക്ക് അഡ്രസ്സും ആണ്. അപ്പൊ മൊത്തം ഈ ലോകത്ത് എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട്? 126 ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട്. നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ, 126 ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട്. ഓക്കെ, ഓരോ ക്ലാസ്, അപ്പൊ 126 ക്ലാസ് എ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഒന്ന് ജസ്റ്റ് എഴുതാവേ, 126 ക്ലാസ് എ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ സീറോ ഡോട്ട് സീറോ ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് പോട്ടെ, ഇനി നമുക്ക് 1 തുടങ്ങാം. 1.0.0.0, അടുത്ത് 2.0.0.0, 3.0.0.0 അല്ലേ, അത് അങ്ങനെ പോയി 126.0.0.0 അല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ 126 നെറ്റ്വർക്ക് അഡ്രസ്. ഓക്കെ, അപ്പൊ ഇവിടെ വീണ്ടും കൺഫ്യൂഷൻ വരും. ഓരോ നെറ്റ്വർക്കിനും അങ്ങനെ നമ്മൾ നെറ്റ്വർക്ക് അഡ്രസ് എഴുതി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു 126 നെറ്റ്വർക്ക് ആണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എന്തെങ്കിലും ഒരു നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ നെറ്റ്വർക്കിന് ഒരു അഡ്രസ്സ് വേണം. ഓക്കെ, എല്ലാ നെറ്റ്വർക്കിനും അഡ്രസ്സുണ്ട്, എല്ലാ സബ് നെറ്റ്വർക്കിനും അഡ്രസ്സുണ്ട്. ഓക്കെ, ഈ നെറ്റ്വർക്ക് അഡ്രസ്സ് നമുക്ക് ഒരിക്കലും ഒരു കമ്പ്യൂട്ടറിന് അസൈൻ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സബ് നെറ്റ്വർക്ക് അഡ്രസ്സും നമുക്ക് ഒരു കമ്പ്യൂട്ടറിന് അസൈൻ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ നെറ്റ്വർക്ക് 0 എന്ന് പറയുന്ന നെറ്റ്വർക്ക്, 0 അല്ലെങ്കിൽ 1 എന്ന് പറയുന്ന നെറ്റ്വർക്ക് അല്ലേ, ആ നെറ്റ്വർക്കിന് ഒരു നെറ്റ്വർക്ക് അഡ്രസ്സും ഒരു നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും വേണ്ടേ? ആ നെറ്റ്വർക്ക് അഡ്രസ് എന്ന് പറഞ്ഞാൽ ആ നെറ്റ്വർക്കിന്റെ അഡ്രസ്സ്. നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ് എന്ന് പറഞ്ഞാൽ ആ നെറ്റ്വർക്കിൽ പോയി ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള അഡ്രസ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ബ്രോഡ്കാസ്റ്റ് അഡ്രസ് ആണുള്ളത്. ബ്രോഡ്കാസ്റ്റ് അഡ്രസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു 2. ഒന്ന് എന്താ, ഒന്ന് ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്, ആൻഡ് രണ്ടാമത്തേത് ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്.
ഹലോ സാർ. ആ പറഞ്ഞു. സാറിപ്പോ ലാസ്റ്റ് പറഞ്ഞില്ലേ ഒരു നെറ്റ്വർക്കിനും അഡ്രസ് വേണമെന്നുള്ളത്, അതായത് സാർ ഉദ്ദേശിച്ചത് ഇപ്പൊ വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന, ഇപ്പൊ 1, 2, 3 അപ് ടു 126 വരെ ഉണ്ട്, വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഐ പി അഡ്രസ് റെപ്രസെന്റ് ചെയ്യുന്ന നെറ്റ്വർക്കിന് വേറൊരു അഡ്രസ് വേണമെന്നാണോ? അല്ല, ഞാൻ പറയാൻ പോകും, അത് ഞാൻ പറയാൻ പോകും കേട്ടോ, നോക്കിക്കോളും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ ആൻസറാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ഇത് ഞാൻ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകും കേട്ടോ. ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സ് രണ്ട് തരത്തിലുണ്ട്, ഒന്ന് ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റും മറ്റൊന്ന് ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റും ആണ് അല്ലെ. ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന, ഇപ്പൊ ഇതൊരു ഇന്റർനെറ്റ് ആണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഒരു നെറ്റ്വർക്ക് ഇവിടെയാണെന്ന് വിചാരിക്കും, ഇത്രയും സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നതെന്ന് വിചാരിക്കും, നമ്മുടെ നെറ്റ്വർക്കാണത്. നമ്മൾ ഇരിക്കുന്ന നെറ്റ്വർക്കിൽ, ആ കമ്പ്യൂട്ടർ ഇരിക്കുന്ന നെറ്റ്വർക്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന അഡ്രസ് ആണ് എന്ത്? ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റ്. ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ലിമിറ്റഡ് ടു മൈ ഓൺ നെറ്റ്വർക്ക്. ഓക്കെ, അങ്ങനെ ബ്രോഡ്കാസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന അഡ്രസ് എന്താണ്? 255.255.255 ആണ് ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റ്. ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് അമേരിക്കയിൽ ഇരിക്കുന്ന നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ ഇരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ വൈറ്റ് ഹൗസിന്റെ നെറ്റ്വർക്ക് അഡ്രസ്സ് വേണം അല്ലെ, ആ നെറ്റ്വർക്കിൽ പോയി ബ്രോഡ്കാസ്റ്റ് ചെയ്യണം അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ അഡ്രസ് ഒരു ക്ലാസ് ബി നെറ്റ്വർക്ക്, മേ ബി 192.168 എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അഡ്രസ് ആണെങ്കിൽ അത് ഡോട്ട്, ആദ്യത്തെ രണ്ടെണ്ണം നെറ്റ്വർക്ക് പോർഷൻ ആണല്ലോ, അപ്പൊ നെറ്റ്വർക്ക് പോർഷൻ അതുപോലെ നിർത്തിയിട്ട് ഹോസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് 1 ഇട്ട് കൊടുക്കുക. ഓക്കെ, 8 ബിറ്റും 1 അന്നേരം എന്ത് ചെയ്യും? ഈ നെറ്റ്വർക്കിൽ പോയി ഈ കംപ്ലീറ്റ് 1 എന്ന് പറഞ്ഞാൽ 255 ആയിരിക്കും കേട്ടോ, 255. ആ നെറ്റ്വർക്കിൽ പോയി ആ കംപ്ലീറ്റ് 1 കാണുമ്പോൾ അതിന് മനസ്സിലാവും ഈ നെറ്റ്വർക്കിൽ ഞാൻ ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള അഡ്രസ്സുകളെയാണ് ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റ് എന്ന് പറയുക. നെറ്റ്വർക്ക് പോർഷൻ അതുപോലെ നിർത്തിയിട്ട് ഹോസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് 1 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തായി മാറും? ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സായി മാറും. അത് മനസ്സിലായോ? മെസ്സേജ് അറിയണമല്ലോ, അറിയാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. google.com എന്ന് പറഞ്ഞിട്ട് google.com ഇരിക്കുന്ന നെറ്റ്വർക്കിന്റെ അഡ്രസ് നമുക്ക് കിട്ടണ്ടേ? എങ്ങനെ കിട്ടും? ഗൂഗിൾ ഇരിക്കുന്ന ഐ പി അഡ്രസ് പോരെ, അതിന്റെ ഐ പി അഡ്രസ്സും സബ്നെറ്റ് മാസ്കും ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് അഡ്രസ് കിട്ടില്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ അത് മനസ്സിലായി. ഇനി അടുത്ത് നേരത്തെ ചോദിച്ച ഡൗട്ടിലേക്ക് പോവാം. ഓരോ നെറ്റ്വർക്കിനും നെറ്റ്വർക്ക് അഡ്രസ് വേണമെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ജസ്റ്റിഫിക്കേഷൻ എന്താണ് അല്ലെ? അപ്പൊ ഇവിടെ രണ്ട് തരത്തിലുള്ള അഡ്രസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ബ്രോഡ്കാസ്റ്റ് അഡ്രസ്, ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റും ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റും ഉണ്ട്. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും ആ നെറ്റ്വർക്കിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് നെറ്റ്വർക്ക്, അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്, എല്ലാ നെറ്റ്വർക്കിനും നെറ്റ്വർക്ക് അഡ്രസ്സും വേണം, നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും വേണം. അങ്ങനെയാണെങ്കിൽ ഈ നെറ്റ്വർക്ക് നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇതൊരു നെറ്റ്വർക്കാണ്, ഇത് രണ്ടാമത്തെ നെറ്റ്വർക്കാണ്, ഇത് മൂന്നാമത്. കാരണം എന്താ? നിങ്ങളല്ലേ പറഞ്ഞ 126 നെറ്റ്വർക്ക് ഉണ്ടെന്ന്, അതല്ലേ ഈ 126 അല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നെറ്റ്വർക്ക് അഡ്രസ്സും നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും പറഞ്ഞ്, നെറ്റ്വർക്ക് അഡ്രസ്, നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്, ഇതിൻ്റെയും പറയണം, ഇതിൻ്റെയും പറയണം, ഇതിൻ്റെയും പറയണം. പറഞ്ഞു. ആ പറഞ്ഞു. ഞാൻ എന്താ പറഞ്ഞത്, നെറ്റ്വർക്ക് അഡ്രസ് കണ്ടുപിടിക്കണമെങ്കിൽ നെറ്റ്വർക്ക് പോർഷൻ അതുപോലെ നിർത്തണം അല്ലേ. എന്നിട്ട് ഇതല്ലേ നമ്മുടെ നെറ്റ്വർക്ക് പോർഷൻ, നെറ്റ്വർക്ക് പോർഷൻ, നെറ്റ്വർക്ക്, നെറ്റ്വർക്ക്, ഹോസ്റ്റ്, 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 ക്ലാസ് എ അല്ലേ. ക്ലാസ് എക്ക് ആദ്യത്തെ ഒട്ടക്കിട്ട് നെറ്റ്വർക്കും ബാക്കിയെല്ലാം ഹോസ്റ്റുമാണ് അല്ലേ. അപ്പം ഇങ്ങനെയായിരുന്നു. അപ്പം നെറ്റ്വർക്ക് പോർഷൻ അതുപോലെ നിർത്തിയിട്ട് ഹോസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് 0 ഇട്ട് കൊടുക്കുക. അപ്പം ഈ 0 8 ബിറ്റും 0 ആയി കഴിഞ്ഞാൽ ഡെസിമൽ എന്താവും? 0 ആവും. പിന്നെ 8 ബിറ്റ് 0 ആയി കഴിഞ്ഞാൽ ഡെസിമൽ 0 ആവും. 8 ബിറ്റ് 0 ആയി കഴിഞ്ഞാൽ ഡെസിമൽ 0 ആവും. അതാണ് എന്ത്? നെറ്റ്വർക്ക് അഡ്രസ്. ഇനി ആ നെറ്റ്വർക്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നെറ്റ്വർക്ക് പോർഷൻ അതുപോലെ നിർത്തിയിട്ട് ഹോസ്റ്റിൽ കംപ്ലീറ്റ് 1 ഇട്ട് കൊടുക്കുക. ഹോസ്റ്റിൽ കംപ്ലീറ്റ് 8 1 ആയി കഴിഞ്ഞാൽ ഇത് 255, ഇത് 255, ഇത് 255. അപ്പം ആദ്യത്തെ നെറ്റ്വർക്കിൽ നെറ്റ്വർക്ക് അഡ്രസ് 1.0.0.0 ബ്രോഡ്കാസ്റ്റ് അഡ്രസ് 1.255.255.255 ആണ്. ഇത് മനസ്സിലായിരിക്കും മെസ്സേജ്? കൺഫ്യൂഷൻ ഉണ്ടോ അവിടെ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇനി ആദ്യത്തെ നെറ്റ്വർക്ക്, അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, എല്ലാ ഇതൊരു നമ്പർ, ആ റേഞ്ചിലുള്ള ഒരു നമ്പർ ആണല്ലോ. നിങ്ങൾക്ക് നെറ്റ്വർക്ക് അഡ്രസ്സും നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ഒരു കമ്പ്യൂട്ടറിന് പോലും അസൈൻ ചെയ്യാൻ പറ്റില്ല.
ഒരു കമ്പ്യൂട്ടറിന് പോലും ഒരു നെറ്റ്വർക്കിൻ്റെ അഡ്രസ്സും നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും അസൈൻ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ, അപ്പൊ ആ രണ്ടാമത്തെ കൂടെ അത് നിങ്ങൾ മനസ്സിൽ വെച്ചോ, അത് ഞാൻ വീണ്ടും പറയും കേട്ടോ. ഓക്കെ, അപ്പൊ നെറ്റ്വർക്ക് അഡ്രസ്സും നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും നമുക്ക് അസൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പൊ അസൈൻ ചെയ്യാൻ പറ്റുന്ന അഡ്രസ് എന്തൊക്കെയായിരിക്കും പറഞ്ഞേ? അസൈൻ ചെയ്യാൻ പറ്റുന്ന അഡ്രസ് എന്തായിരിക്കും? 1.0.0.0 പറ്റത്തില്ല, പിന്നെന്താ പറ്റുന്നത്? അടുത്ത 1 പറ്റും അല്ലെ. 1 മുതൽ ഇങ്ങനെ പോയി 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 1.255.255.254 ഇതല്ലേ പറ്റുക? ഓക്കെ, ഇതല്ലേ പറ്റുക? അതായത് നിങ്ങൾക്ക് കമ്പ്യൂട്ടറുകൾക്ക് കൊടുക്കാനായിട്ട് ഇത്രയും പറ്റും. അതായത് ഈ 8 24 ബിറ്റ്, ഇത് 24 ബിറ്റ് അല്ലെ. 2 പവർ 24 മൈനസ് 0 പറ്റില്ല, 255 പറ്റില്ല അല്ലേ. 2 പവർ 24 മൈനസ് 2, അതായത് അത്രയും ഹോസ്റ്റുകളാണ് നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുക. ഒരു ക്ലാസ് എ നെറ്റ്വർക്കിൽ നമുക്ക് 2 പവർ 24 മൈനസ് 2 ഹോസ്റ്റുകൾ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ സടിച്ചേ? മനസ്സിലാവാത്തൊരു ചോദിച്ചേ? ഓക്കെ, വെരി ഗുഡ്. ഇനി അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യം മനസ്സിലായി. നെറ്റ്വർക്ക് അഡ്രസ് എന്തായിരിക്കും? 2.0.0.0 മുതൽ 2.255 ബ്രോഡ്കാസ്റ്റ് അഡ്രസ്, 255 255 255. ഇതെന്തായിരിക്കും? 3.0.0.0 മുതൽ 3.255.255.255. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ 126.0.0.0 മുതൽ 126.255.255.255. ക്ലിയർ ആണ്? അതാണ് കഥ. ഓക്കെ, ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇതെല്ലാം വീണ്ടും ചോദിക്കും കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ആൻസർ പറഞ്ഞോണം. അങ്ങനെയാണെങ്കിൽ ഓരോ ക്ലാസ് എ നെറ്റ്വർക്കിലും എത്ര കമ്പ്യൂട്ടർ കണക്ട്, എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ടെന്നാണ് നിങ്ങൾ പറഞ്ഞത്? എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ടെന്നാണ് നിങ്ങൾ പറഞ്ഞത്? 126. അതായത് 2 പവർ 7 മൈനസ് 2. ഓരോ ക്ലാസ്, ഈ 126 ക്ലാസ് എ നെറ്റ്വർക്കിലും എത്ര കമ്പ്യൂട്ടർ വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും? ആ, ഈ ബ്രൗൺ കളറിൽ എഴുതിയിരിക്കുന്ന 24 ബിറ്റ് അല്ലേ, അതിനകത്ത് കംപ്ലീറ്റ് 0 പറ്റില്ല, കംപ്ലീറ്റ് 1 പറ്റില്ല അല്ലേ. അപ്പോൾ ആ 2 മൈനസ് ചെയ്യണം അല്ലേ. അപ്പൊ 2 പവർ 24 മൈനസ് 2. വെരി ഗുഡ്. അപ്പൊ അത് കറക്റ്റായിട്ട് എഴുതി വെച്ചോ. ക്ലാസ് എ ഈ ലോകത്തിൽ മൊത്തം 126 ഓരോ ക്ലാസ് എയിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന കമ്പ്യൂട്ടേഴ്സിന്റെ എണ്ണം 2 പവർ 24 മൈനസ് 2 ആണ്. ഓക്കെ, ഇനി ക്ലാസ് ബിയിലേക്ക് വന്നാൽ ഈ ലോകത്ത് എത്ര ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ട്? ക്ലാസ് ബിയിൽ എത്ര ഒക്ടെക്ട് നെറ്റ്വർക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്? ക്ലാസ് ബിയിൽ എത്ര ഒക്ടെക്ട് നെറ്റ്വർക്കിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്? 2 ഒക്ടെക്ട്, അതായത് 16 ബിറ്റ് ഉണ്ട് അല്ലെ നെറ്റ്വർക്കിന് വേണ്ടി. 16 ബിറ്റ് ഉണ്ട്, അതില് എത്ര ബിറ്റാ ഫിക്സ്ഡ്? ആ 16 എത്ര ബിറ്റാണ് ഫിക്സ്ഡ്? 2 ബിറ്റ്. അപ്പൊ 16 മൈനസ് 2, 14 ബിറ്റ് ഉണ്ട്. ആ 14 ബിറ്റ് വെച്ചിട്ട് എത്ര കോമ്പിനേഷൻ ഉണ്ടാക്കാം? 2 പവർ 14 കോമ്പിനേഷൻ ഉണ്ടാക്കാം. അവിടെ -2 ഉണ്ടോ? അവിടെ -2 ഇല്ല. കാരണം ക്ലാസ് എയിൽ മാത്രമായിരുന്നു ആ സ്പെഷ്യൽ ലൂപ്പ് ബാക്ക് അഡ്രസ്സും സീറോയും ഒക്കെ വന്നത്. അത് ക്ലാസ് എയിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. ക്ലാസ് ബിയിൽ അങ്ങനത്തെ സ്പെഷ്യൽ അഡ്രസ്സുകളൊന്നും ഇല്ല. അവിടെ ഉള്ളത് എന്താണ്? മൊത്തം 16 ബിറ്റ്, അതിനകത്ത് 2 യെല്ലോ കളർ ഫിക്സ്ഡ് അല്ലേ, യെല്ലോ കളറിലായി എഴുതി വെച്ചിരിക്കുന്ന 10 ഫിക്സ്ഡ്, ബാക്കി 14 ഉണ്ട്. ആ 14 കോമ്പിനേഷൻ എന്ന് പറയുന്നത് 2 പവർ 14 ആണ്. സോ ഈ ലോകത്ത് മൊത്തം എത്ര ക്ലാസ് എ നെറ്റ്, ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ട്? 2 പവർ എഴുതിക്കോ, 2 പവർ 14. ഈ ലോകത്ത് മൊത്തം 14 അല്ല, 2 പവർ 14 ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാ, ഓരോ ക്ലാസ് ബി നെറ്റ്വർക്കിലും എത്ര കമ്പ്യൂട്ടറുകൾ കണക്ട് ചെയ്യാം? അപ്പം ഇത്രയും നമ്മൾ കൊടുത്തു, ഇത്രയും നമ്മൾ കൊടുത്തു, ബാക്കി ഇനി എത്ര ഉണ്ട്? ഓരോ ക്ലാസ് ബി നെറ്റ്വർക്കിലും എത്ര കമ്പ്യൂട്ടറുകൾ കണക്ട് ചെയ്യാം? ബാക്കി എത്ര ബിറ്റാ ഉള്ളത്? ഹോസ്റ്റിന് എത്ര ബിറ്റാ ഉള്ളത്? 16 ബിറ്റ് അല്ലേ ഉള്ളേ. ഓക്കെ, അപ്പോൾ മൊത്തം കോമ്പിനേഷൻ 2 പവർ 16 ആണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ -2 എന്ന് പറയുന്നത്? ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞേ, എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ -2 എന്ന് പറയുന്നത്? അതെ അതെ അതെ, അതായത് നമ്മളിപ്പോ പറഞ്ഞു 2 പവർ 14 ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാ ക്ലാസ്, എല്ലാ നെറ്റ്വർക്കിനും, എല്ലാ സബ് നെറ്റ്വർക്കിനും എന്തുണ്ടാവണം?
നെറ്റ്വർക്ക് അഡ്രസ്സും ഉണ്ടാവണം, നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ഉണ്ടാവണം. അതുപോലെ ഈ ക്ലാസ് ബിയിലുള്ള എല്ലാത്തിനും എന്തുണ്ടാവണം? നെറ്റ്വർക്ക് അഡ്രസ്സും നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ഉണ്ടാവണം. അതുകൊണ്ട് ആ രണ്ട് അഡ്രസ്സ് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കുറച്ച് കളയണം, അല്ലെ? അതുകൊണ്ടാണ് 2 പവർ 16. അപ്പം ഹോസ്റ്റിന്റെ കാൽക്കുലേഷനിൽ എപ്പോഴും ഒരു വ്യത്യാസവും ഇല്ല, എപ്പോഴും എന്ത് വരും? 2 പവർ 16 ആണെങ്കിൽ 16, 2 പവർ 8 ആണെങ്കിൽ അതിൻ്റെ -2 -2 -2 എന്തായാലും വരും. ആ -2 എന്ന് പറയുന്നത് ഒരെണ്ണം നെറ്റ്വർക്ക് അഡ്രസ്സും ഒരെണ്ണം നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ആയിരിക്കും, അല്ലെങ്കിൽ ഒരെണ്ണം സബ് നെറ്റ്വർക്ക് അഡ്രസ്സും അല്ലെങ്കിൽ അടുത്തത് സബ് നെറ്റ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ആയിരിക്കും. ക്ലിയർ ആണോ അത്? ആരുടെ മൈക്ക് അൺമ്യൂട്ട് ആയി? ഓക്കെ, നിങ്ങൾ മൈക്ക് മ്യൂട്ട് ചെയ്യും. മൈക്ക് ആ പറഞ്ഞു പറഞ്ഞു. ഏതാണ് ഇപ്പൊ ഈ എത്ര എത്ര ഹോസ്റ്റ് അഡ്രസ് ഉണ്ടെന്നല്ലേ? അല്ല, ഈ ക്ലാസ് ബിയില് എത്ര കമ്പ്യൂട്ടേഴ്സ് കണക്ട് ചെയ്യാന്ന് പറയില്ല, അത് അതെങ്ങനെയാ നമ്മള് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? എക്സ്ക്യൂസ് മീ സാർ, സാർ ഒരു നെറ്റ്വർക്ക് അഡ്രസ്സിന്റെ ഒരു ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സിന്റെയും കാര്യം പറഞ്ഞില്ലേ? അതിന് ആ നെറ്റ്വർക്ക് അഡ്രസ്സിന്റെ പർപ്പസ് ഒന്നും എനിക്ക് ആ സമയത്ത് വോയിസ് ബ്രേക്ക് ചെയ്തിട്ട് എന്റെ നെറ്റ് ഇവിടുത്തെ അഡ്രസ് എന്ന് പറഞ്ഞാല് നെറ്റ്വർക്ക് അഡ്രസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഏത് നെറ്റ്വർക്കിലാണ് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉള്ളത് എന്ന് അറിയണ്ടേ? അത് അത് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഗൂഗിൾ ഡോട്ട് കോമിന്റെ അഡ്രസ് 100.100.10.10 ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് ചിലപ്പം ഇത് ചിലപ്പോൾ ഹോസ്റ്റ് പോർഷൻ ആയിരിക്കും, ഇത് ഹോസ്റ്റ് പോർഷൻ ആയിരിക്കും, ഇത് നെറ്റ്വർക്ക് പോർഷൻ ആയിരിക്കും. ആ ആ നെറ്റ്വർക്ക് പോർഷൻ മാത്രമാണ് ഈ റൗട്ടർ എടുക്കുന്നത്. ഹോസ്റ്റ് പോർഷൻ കൊണ്ടൊന്നും റൗട്ടറിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇവിടെ പോകണമെന്ന് ഡൽഹി പോകണമെന്ന് വിചാരിക്കുക, ഡൽഹിയിൽ ഒരു ഒരു ഏതോ ഒരു സ്ഥലത്ത് ഉള്ളിലുള്ള ഏതോ ഒരു സ്ഥലത്ത് പോകണം. നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നത് ആ ഉള്ളിലുള്ള സ്ഥലം പോകാൻ വേണ്ടിയാണോ? അല്ല, നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ആ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്കോ ടിക്കറ്റ് എടുക്കുന്നത്. അവിടെ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബാക്കി നമ്മൾ കണ്ടുപിടിക്കുന്നത്, അല്ലെ? അതുപോലെ തന്നെ നമുക്ക് ഐ പി അഡ്രസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ നെറ്റ്വർക്കിൽ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഹോസ്റ്റ് കണ്ടുപിടിക്കുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, അത് അതൊക്കെ. ആ ക്ലാസ് എ പറഞ്ഞപ്പോ അതിലെ മറ്റേ ഫസ്റ്റ് പോർഷൻ, ഫസ്റ്റ് 8 ബിറ്റുകൾ കഴിഞ്ഞിട്ട് പിന്നെ സാർ ഒരു 1.0.0.0 എന്ന് ഇട്ടിട്ട് ആ അഡ്രസ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നെറ്റ്വർക്ക് അഡ്രസ്സിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. അവിടെയാണ് എനിക്ക് കൺഫ്യൂഷൻ ആയത്. അപ്പൊ നമ്മള് ആ കറസ്പോണ്ടിങ് നെറ്റ്വർക്കിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലായ്പ്പോഴും ആ അഡ്രസ് തന്നെ എഴുതി കൊടുക്കണം. കൊടുക്കണം, അതെ. ആ നെറ്റ്വർക്ക് ഇപ്പൊ ഇപ്പൊ ഇത് ഇപ്പൊ രണ്ട് നെറ്റ്വർക്ക് ആണെന്ന് വിചാരിക്കേ, ഈ രണ്ട് നെറ്റ്വർക്ക് ആണെന്ന് കേട്ടോ, 1-ൽ തുടങ്ങുന്ന ഈ ഒരു നെറ്റ്വർക്കും 2-ൽ തുടങ്ങുന്ന ഈ നെറ്റ്വർക്കും. അപ്പൊ ഈ 1-ൽ തുടങ്ങുന്ന ഒരു നെറ്റ്വർക്കിൽ ഉള്ളിലുള്ള ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ നിങ്ങൾ ഈ 1-ൽ തന്നെ തുടങ്ങാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ എത്താൻ പറ്റില്ല കേട്ടോ. 1.10.10.10 എന്ന് അടിച്ചാൽ മാത്രമേ അതിന്റെ അകത്ത് പോകുള്ളൂ, ആ നെറ്റ്വർക്കിലോട്ട് പോകുള്ളൂ. 2 ഡോട്ട് എന്ന് അടിച്ചാൽ മാത്രമേ ഈ നെറ്റ്വർക്കിലോട്ട് വരുള്ളൂ കേട്ടോ. രണ്ടും രണ്ട് ഡിഫറൻസ് സ്ഥലത്താ. ഓക്കെ, ക്ലിയർ ആണല്ലേ? ഓക്കെ. ഇനി രണ്ടാമത് ഇപ്പൊ ചോദിച്ച ക്ലാസ് ബിയുടെ കാര്യം, ആ ക്ലാസ് ബിയുടെ കാര്യം ഒന്നുകൂടെ ചോദിച്ചാൽ ക്വസ്റ്റ്യൻ മറന്നു. ഒന്നുകൂടെ ചോദിച്ച ക്ലാസ് ബി എന്തായിരുന്നു ചോദിച്ചത്? ക്ലാസ് ബിയിൽ എത്ര കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാന്നുള്ളതിന് 2 raised to 16 - 2 അതെങ്ങനെ കിട്ടും? അപ്പൊ ക്ലാസ് ബിയിൽ ഇതായിരുന്നു നമ്മുടെ ഡിവിഷൻ, അല്ലെ? അതിൻ്റെ അകത്ത് ഇത് നെറ്റ്വർക്ക് പോർഷൻ ആണ്, ഇത് നെറ്റ്വർക്ക് പോർഷൻ ആണ്, ഇത് ഹോസ്റ്റ് പോർഷൻ ആണ്, ഇത് ഹോസ്റ്റ് പോർഷൻ ആണ്, അല്ലെ? അപ്പൊ നെറ്റ്വർക്ക് പോർഷൻ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ 1-0 ഫിക്സ് ചെയ്തു, 1-0 ഇല്ലേ ഫിക്സ് ചെയ്തു. അപ്പം ബാക്കിയെല്ലാം ആ എന്ത് കോമ്പിനേഷൻ, ഇവിടം വരെ എന്ത് കോമ്പിനേഷൻ വേണമെങ്കിലും ആവാം. ഓക്കെ, അപ്പം ഇത് ഞാനിപ്പോൾ ഒരു അഡ്രസ്സ് തരിക, 1-0-1-1-0-1. ഓക്കെ, ഈ ഒരു കോമ്പിനേഷൻ അതുള്ള ഒരു നമ്പറാണ് കേട്ടോ, 4-2-6-8-1-1-0-1-0-1-1-4. ഓക്കെ, ഇത് വേറൊരു നമ്പർ. ഇനി അടുത്ത ഒക്ടറ്റില്ലേ, ഹോസ്റ്റിന്റെ പോർഷൻ ഇല്ലേ, ആ ഹോസ്റ്റിന്റെ പോർഷന് എവിടെ നിന്ന് എവിടം വരെ റേഞ്ച് ചെയ്യാം? ഇത് കംപ്ലീറ്റ് 0 ആവുന്നത് മുതൽ, അല്ലെ? 4-1-2-3-4 അവിടെ മുതല് 1 വരെ റേഞ്ച് ചെയ്യത്തില്ലേ? ഇത് മനസ്സിലായോ? അത് റേഞ്ച് ചെയ്യാം, അത് റേഞ്ച് ചെയ്യാം. അപ്പൊ ഇതൊരു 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 ഐ പി അഡ്രസ്സാണ് ഞാനിപ്പോ എഴുതിയേക്കുന്നത്. ഇതിപ്പോ ഇവിടെ എഴുതിയേക്കുന്നത് ഇപ്പം ഈ ഇതിൽ തുടങ്ങുന്നത്, ഇതിനൊരു കറസ്പോണ്ടിങ് ഡെസിമൽ നമ്പർ ഉണ്ടാവും, ഇതിന് തുടങ്ങുന്ന ഒരു ഡെസിമൽ നമ്പർ ഉണ്ടാവും, അല്ലെ? ഈ ഡെസിമൽ നമ്പർ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണ്ട, എക്സ് ആണെന്ന് വിചാരിക്കും, എക്സ് വൈ അല്ലെ? അപ്പൊ എക്സ് ഡോട്ട് വൈ ഡോട്ട് 0.0 എന്ന് പറയുന്നത് എന്താണ്? ആ നെറ്റ്വർക്ക് അഡ്രസ്സാണ്. ക്ലിയർ ആണോടാ അത്?
ക്ലിയറാണോ? ഓക്കെ ആണോ? ഇനി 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 എക്സ് ഡോട്ട് വൈ ഡോട്ട് കംപ്ലീറ്റ് വൺ വന്നു കഴിഞ്ഞാൽ 255.255 എന്ന് പറഞ്ഞാൽ അത് നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സാണ്. അതും ക്ലിയർ ആണല്ലോ. കാരണം കംപ്ലീറ്റ് ഹോസ്റ്റ് പോർഷനിൽ കംപ്ലീറ്റ് വൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സാണ്. ഇനി ഇനി അടുത്ത കൺഫ്യൂഷൻ വരാനുള്ളത്, അതുപോലെ തന്നെ എനിക്ക് വേറൊരു കോമ്പിനേഷൻ ഇവിടെ ഉണ്ടാക്കിക്കൂടെ? അതായത് എനിക്കിവിടെ ഡാഷ് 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 ഡാഷ്, ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ക്ലാസ് ബി അഡ്രസ്സ് ഞാൻ എഴുതുന്നു, 10 ഫിക്സ് ചെയ്യുന്നു കേട്ടോ, 10 ഫിക്സ് ചെയ്യുന്നു, 10 ആണ് അതിന്റെ ക്ലാസ് ബി ആണെന്ന് പറയുന്നത്. ഓക്കെ, 110111 കറക്റ്റ് അല്ലേ? 110010. ഇനി ഇതും ഇത് മേ ബി പി ആയിരിക്കും കേട്ടോ, ഡെസിമൽ പി ആയിരിക്കും, ഇത് ഡെസിമൽ ക്യൂ ആയിരിക്കും. ഓക്കെ, ഇനി അതിനും കംപ്ലീറ്റ് 0 മുതൽ കംപ്ലീറ്റ് 1 വരെ ഉണ്ടാവില്ലേ? 0000000 മുതൽ 111111111 ഇവിടെ വീണ്ടും എന്താവും? 00 മുതൽ 111111 വരെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലയോ? അങ്ങനെയാണെങ്കിൽ അത് വേറൊരു ക്ലാസ് ബി നെറ്റ്വർക്ക് ആണ്. ആ ക്ലാസ് ബി നെറ്റ്വർക്കിന്റെ നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്, നെറ്റ്വർക്ക് അഡ്രസ് എന്താ? പി ഡോട്ട് ക്യൂ ഡോട്ട് 0.0, നെറ്റ്വർക്ക് അഡ്രസ് അല്ലേ. ഇനി പി ഡോട്ട് ക്യൂ ഡോട്ട് 255.255, അതെന്താ? ആ നെറ്റ്വർക്കിന്റെ ബ്രോഡ്കാസ്റ്റ് അഡ്രസ് ആണ്. രണ്ടും ക്ലാസ് ബി ആ. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ക്ലാസ് ബി എത്ര നെറ്റ്വർക്ക് ഉണ്ടെങ്കിലും ആ നെറ്റ്വർക്കിനെല്ലാം എന്തുണ്ട്? ആ നെറ്റ്വർക്കിനെല്ലാം ഒരു നെറ്റ്വർക്ക് അഡ്രസ്സും ഉണ്ട്, ഒരു നെറ്റ്വർക്ക് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൊത്തം 16 ബിറ്റ് ആണല്ലോ നമ്മുടെ ഹോസ്റ്റിനുള്ളത്. അപ്പൊ എന്തായാലും ആ ഹോസ്റ്റിന്റെ അകത്ത് നിന്ന് രണ്ടെണ്ണം, ഇത് ഒന്ന് ഇത് രണ്ട്, ഈ രണ്ടെണ്ണം ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് യൂസബിൾ ഐ പി അഡ്രസ് ക്ലാസ് ബിയിൽ 2^16 - 2 ആയിരിക്കുന്നത്. ക്ലിയർ ആണോ അത്? അടുത്തത് അപ്പം ക്ലാസ് ബിയുടെ കാര്യം ഓക്കെ ആയി. ക്ലാസ് ബിയിൽ നമുക്ക് 2^ ചോദിച്ചോ. നമ്പർ ഓഫ് ഐ പി ഇപ്പം വേൾഡിൽ ഒക്യുപൈ ചെയ്യുന്ന ക്ലാസ് എയിലുള്ള നമ്പർ ഓഫ് ഐ പി അഡ്രസ്സസ് പോസിബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? യൂസബിൾ ഐ പി അഡ്രസ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടെണ്ണം കുറയ്ക്കണം. ടോട്ടൽ ഐ പി അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ടോട്ടൽ ഐ പി അഡ്രസ് എന്ന് പറഞ്ഞാൽ യൂസബിൾ അല്ല. യൂസബിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അസൈൻ ചെയ്യാൻ പറ്റുന്നതാണ് ഈ യൂസബിൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൊത്തം കോമ്പിനേഷൻ 216 തന്നെ, അല്ലെങ്കിൽ 2^8 അല്ലെങ്കിൽ സോറി 2^24 ആണ് ആ ക്ലാസ് എയിൽ 2^24 മൊത്തം കോമ്പിനേഷൻ. പക്ഷെ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തി ഇല്ല, എത്ര യൂസബിൾ ആണെന്നാണ് സാധാരണ അവർ ചോദിക്കുന്നത് കേട്ടോ. ക്ലിയർ ആണോ? മൊത്തം കോമ്പിനേഷൻ ഇവിടെ കേസിൽ, ഈ കേസിൽ 16 കോമ്പിനേഷൻ ഉണ്ട്, 2^16 കോമ്പിനേഷൻ ഉണ്ട്. അതിന്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത് 2^16 - 2 മാത്രമേ ഉള്ളൂ. ചോദിച്ചാളിപ്പോ റെസ്പോണ്ട് ചെയ്യാവോ? ചോദിച്ചിട്ട് മുങ്ങിയോ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ? അല്ല, ക്ലിയർ ആയോ? നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു, ഓഡിയോ കറക്റ്റ് ആവുന്നില്ല. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഓക്കെ, ഒന്ന് ഒന്ന് മെസ്സേജ് അയച്ചു, ഓഡിയോ ബ്രേക്ക് ആവും, മെസ്സേജ് അയച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ, അപ്പൊ അതാണ് കഥ. അങ്ങനെയാണെങ്കിൽ മൊത്തം ക്ലാസ് ബി നെറ്റ്വർക്കുകളുടെ എണ്ണം നിങ്ങൾ അത് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടെന്ന്, ഇവിടെ ഞാൻ എഴുതി കഴിഞ്ഞാൽ കുളം ആവുന്നതുകൊണ്ട് ഞാൻ എഴുതാത്ത കേട്ടോ. മൊത്തം ക്ലാസ് ബി നെറ്റ്വർക്കുകളുടെ എണ്ണം 2^ മൊത്തം 16 ബിറ്റ് വരെ ഉണ്ട്. 2^ അതിനകത്ത് രണ്ടെണ്ണം ഫിക്സ്ഡ് ആണ്. 2^14 ആണ് മൊത്തം ക്ലാസ് ബി നെറ്റ്വർക്കുകളുടെ എണ്ണം. 2^14 ആണ്. മറ്റേത് ക്ലാസ് ബിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഹോസ്റ്റുകളുടെ എണ്ണം 2^16 - 2 ആണ്. നോട്ട് ചെയ്ത് വെച്ചവർ ഒന്ന് ശ്രദ്ധിച്ചേ, 2^16 - 2. ഓക്കെ ഓക്കെ, വെരി ഗുഡ് വെരി ഗുഡ്. ഇനി ഈ ലോകത്ത് എത്ര ക്ലാസ് സി നെറ്റ്വർക്ക് ഉണ്ട്? ഈ ലോകത്ത് എത്ര ക്ലാസ് സി നെറ്റ്വർക്ക് ഉണ്ട്? ആ മൊത്തം 24 ബിറ്റ് ആണ് നെറ്റ്വർക്ക് പോർഷന് വേണ്ടി കൊടുത്തേക്കുന്നത് അല്ലേ. ഇത് നെറ്റ്വർക്ക്, ഇത് നെറ്റ്വർക്ക്, ഇത് നെറ്റ്വർക്ക്, ഇത് നെറ്റ്വർക്ക്, ഇത് ഹോസ്റ്റ്. 24 ബിറ്റ് ആണ് നെറ്റ്വർക്കിന് വേണ്ടി കൊടുത്തേക്കുന്നത്. ആ കൂട്ടത്തിൽ 3 ഫിക്സ്ഡ് ആണ് അല്ലേ. സോ 2^24 - മുകളിൽ തന്നെ മൈനസ് കേട്ടോ, 3 കളയണം. സോ 2^21 ആണ് ആൻസർ. ഈ ലോകത്ത് മൊത്തം 2^21 ക്ലാസ് സി അഡ്രസ്സുകളാണ് ഉള്ളത്. ഓരോ ക്ലാസ് സി അഡ്രസ്സിലും എത്ര കമ്പ്യൂട്ടറുകൾ കണക്ട് ചെയ്യാൻ പറ്റും?
ബാക്കി നമുക്ക് ഉള്ളത് എട്ടല്ലേ, അതിനകത്ത് കംപ്ലീറ്റ് സീറോയും കംപ്ലീറ്റ് വണ്ണും പറ്റില്ല അല്ലേ. അപ്പൊ മൈനസ് ടു, സോ 2^8 - 2 ആണ് ആൻസർ കേട്ടോ. ഇനി ക്ലാസ് ഡിയുടെ കേസിലും ക്ലാസ് ഇയുടെ കേസിലും നമുക്ക് നെറ്റ്വർക്കും ഹോസ്റ്റുമായിട്ട് തിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയും അവിടെ ഇല്ല. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു. എത്ര ക്ലാസ് ഈ നെറ്റ്വർക്ക്, അതായത് നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഇത് നിങ്ങളുടെ കോളേജിലുള്ള, ഇത് നിങ്ങളുടെ കോളേജിലുള്ള സെമിനാർ ഹാൾസ് അല്ലെങ്കിൽ ഓഡിറ്റോറിയം, എത്ര കോളേജിൽ എത്ര ഓഡിറ്റോറിയം ഉണ്ട്, ഓക്കെ, ഇത് എത്ര സെമിനാർ ഹാൾ ഉണ്ട്, എത്ര ക്ലാസ് റൂംസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുക ഓഡിറ്റോറിയത്തിൽ നമുക്കൊരു 500 പേരെ ഇരുത്താം, സെമിനാർ ഹാളിൽ ഒരു 100 പേരെ ഇരുത്താം, ക്ലാസ് റൂമിൽ നമുക്കൊരു 65 പേരെ ഇരുത്താം. അപ്പൊ അതിനനുസരിച്ചാണ്. അപ്പൊ ഈ ലോകത്ത് എത്ര ക്ലാസ് നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോളേജിൽ എത്ര ക്ലാസ് റൂം ഉണ്ട്. അപ്പൊ അതെങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്, 65 പിള്ളേരെ ഇരുത്താൻ പറ്റുന്ന എത്ര ഇതുണ്ട് അതാണ് ക്ലാസ് സി, അല്ലെങ്കിൽ 100 പിള്ളേരെ ഇരുത്താൻ പറ്റുന്ന എത്ര സെമിനാർ ഹാൾ നിങ്ങളുടെ കോളേജിലുണ്ട്, അല്ലെങ്കിൽ 500 പിള്ളേരെ ഇരുത്താൻ പറ്റുന്ന എത്ര ഓഡിറ്റോറിയം നിങ്ങളുടെ ക്ലാസ്സിലുണ്ട്, അതാണ് ഈ എത്ര ക്ലാസ് എ നെറ്റ്വർക്ക് ഉണ്ട് എന്ന് ചോദിക്കുന്നത്. മനസ്സിലായോ? ആ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, ഒന്ന് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ. ക്ലാസ്സിൽ എത്ര നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറഞ്ഞാല് ഈ ഇത് എത്ര ബിറ്റ് ആണ് ക്ലാസ്സിക്ക് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് പറയാമോ? ക്ലാസ്സിൽ 24 ആ 24 ഈ 3 എണ്ണം ഫിക്സ്ഡ് അല്ലേ, അപ്പൊ 24 3 എണ്ണം കുറയ്ക്കണ്ടേ, അപ്പൊ എത്രയായി, 21 ആയി. അതിന്റെ മൊത്തം കോമ്പിനേഷൻ 2^21 ആണ് കേട്ടോ. എത്ര ഈ ലോകത്ത് എത്ര ക്ലാസ് ഈ നെറ്റ്വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിൽ എത്ര ക്ലാസ് റൂംസ് ഉണ്ട്, അതാണ് കേട്ടോ. ഓക്കെ, ഹലോ സർ. ആ പറഞ്ഞു. ലൂപ്പ്ബാക്ക് അഡ്രസ് എന്ന് പറഞ്ഞാൽ ഏത് അഡ്രസ്സും 127 തുടങ്ങുവാണെങ്കിൽ ആ ലൂപ്പ് അതിന് നമ്മൾ പറയുന്നത് 127.0.0 മുതൽ 127.255 വരെ, അത് നമുക്ക് ഒന്നിനും യൂസബിൾ അല്ല. 127 തുടങ്ങുന്ന ഒന്നും യൂസബിൾ അല്ല. ഇതൊരു ഡീബഗ്ഗിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഐ പി അഡ്രസ് ആണ്. ഇത് സിസ്റ്റത്തിന്റെ വെളിയിൽ വരില്ല. ഡെസ്റ്റിനേഷൻ ഐ പി അഡ്രസ് 127 നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സിസ്റ്റത്തിന്റെ ഉള്ളിൽ വരില്ല. സിസ്റ്റത്തിന്റെ ഉള്ളിലുള്ള പല നെറ്റ്വർക്ക് കമ്പോണൻസിന്റെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെയും ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഡീബഗ്ഗിങ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അതിന്റെ ഡെപ്ത് ആയിട്ട് നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന അഡ്രസ്സാണ് ഈ ലൂപ്പ് ബാക്ക് അഡ്രസ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യത്രേ ഉള്ളൂ, ഡീബഗ്ഗിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ അങ്ങനത്തെ ഐ പി അഡ്രസ് ഡെസ്റ്റിനേഷൻ ഐ പി അഡ്രസ് ആയിട്ട് വന്നാൽ അത് സിസ്റ്റത്തിന്റെ വെളിയിൽ വരില്ല, സിസ്റ്റത്തിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ക്ലിയർ ആണോ അത്? പറ്റത്തില്ല. 127 തുടങ്ങി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സിസ്റ്റത്തിന്റെ വെളിയിൽ പോവില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് മാത്രം 2 മൈനസ് ചെയ്യുന്നില്ല, 2 നെറ്റ്വർക്ക്. ഈ ലോകത്തിപ്പോ ഈ ക്ലാസ് എ അഡ്രസ് ഒക്കെ ഇപ്പൊ കഴിഞ്ഞിണ്ടാവില്ലേ, നിറഞ്ഞിണ്ടാവില്ലേ? എല്ലാം നിറഞ്ഞിട്ടുണ്ട്, ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ് ഐ പി, അപ്പൊ നിങ്ങൾ ആലോചിക്കും IPv6 പോയേക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതൊക്കെ എന്തിനാ പഠിക്കുന്നത് വിചാരിക്കും അല്ലേ. അങ്ങനല്ല, ഇത് മൊത്തം നമ്മളിങ്ങനെ കളഞ്ഞിട്ടില്ല, ഇത് രണ്ടും കൂടെ കോ എക്സിസ്റ്റിംഗ്. ഇപ്പൊ IPv4 പല സ്ഥലങ്ങളിലും നമ്മൾ ഉപയോഗിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും ആരും മാറ്റത്തൊന്നും ഇല്ല. അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോവാന്നുള്ളതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ആദ്യം രണ്ടു വർഷം മുന്നേ ഗേറ്റിന്റെ സിലബസ് ഒന്ന് IPv4 ഒഴിവാക്കിയിരുന്നു, എന്നിട്ട് IPv6 മാത്രമാക്കി. ഇപ്പൊ വീണ്ടും കഴിഞ്ഞ വർഷം വീണ്ടും IPv4 V6 കയറ്റി. കാരണം അത് പോയിട്ടില്ല, അതുണ്ട്, അത് നമ്മുടെ കൂടി, കൊറോണ പോലെ തന്നെയാ, അത് നമ്മുടെ കൂടെ തന്നെ കാണും കേട്ടോ. ക്ലിയർ ആണോ? ഓക്കെ, വെരി ഗുഡ്. ഇനി ഒന്ന് രണ്ട്, അപ്പൊ നമ്മൾ സ്പെഷ്യൽ അഡ്രസ് എന്ന് പറഞ്ഞു, ലൂപ്പ് ബാക്ക് അഡ്രസ്സിന്റെ കാര്യം പറഞ്ഞു അല്ലേ, ഡയറക്റ്റഡ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സിന്റെ കാര്യം പറഞ്ഞു, ലിമിറ്റഡ് ബ്രോഡ്കാസ്റ്റ് അഡ്രസ്സിന്റെ കാര്യം പറഞ്ഞു. ഇനി ഒരു അഡ്രസ്സിന്റെ കാര്യം കൂടെ പറയാനുണ്ട് എനിക്ക്. എന്താണെന്നറിയോ, നമുക്ക് പ്രൈവറ്റ് ഐ പി അഡ്രസ്, പബ്ലിക് ഐ പി അഡ്രസ് എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സുണ്ട്. അപ്പൊ എല്ലാ ക്ലാസ്സിലും, ക്ലാസ് എയിലാണെങ്കിലും
ക്ലാസ് ബിയിലാണെങ്കിലും ക്ലാസ് സിയിലാണെങ്കിലും ചുമ്മാ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ഏത് അഡ്രസ്സ് വേണമെങ്കിലും നമ്മൾ ഒന്നുകിൽ ഐ എസ് പിയുടെ നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ ഐ സി എൻ്റെ നിന്ന് മേടിക്കണം. അപ്പം നിങ്ങൾ അല്ലെങ്കിൽ എന്ത് ഞാൻ എന്ത് ഐ സി എൻ്റെ അടുത്ത് ഞാൻ മേടിക്കുന്നത്, ഐ എസ് പിയുടെ നിന്നല്ല മേടിക്കുന്നത്. ഐ എസ് പിക്കാർ ഐ സി എൻ്റെ നിന്ന് മേടിച്ചു വെച്ചേക്കുക. ഈ ചെറുകിട കച്ചവടക്കാരെ പോലെ ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് അവർ മേടിച്ചു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് തരും. നമ്മൾ ബി എസ് എന്നോട് പോയി ചോദിച്ചാൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് എനിക്ക് ഒരു ഐ പി അഡ്രസ് വേണമെന്ന് പറഞ്ഞാൽ അവർ മേടിച്ചു വെച്ചിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് ഒന്നും തരും. അതാണ് നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് അൾട്ടിമേറ്റ്ലി ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഐ സി എ എൻ എന്നാണ്, ഇന്റർനെറ്റ് കൗൺസിൽ ഫോർ അസൈൻഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, അപ്പം ഐ സി എ അസൈൻഡ് എൻ എൻ, ഓക്കെ ഐ സി എ എൻ എൻ അസൈൻഡ് നമ്പേഴ്സ്, ഓക്കെ അങ്ങനെ എന്ത് സെർച്ച് ചെയ്ത് നോക്കി എന്റെ എക്സാക്ട് ഫുൾ ഫോം. അപ്പം അവിടെ അവരാണ് നമുക്ക് ഈ അഡ്രസ്സുകൾ തരുന്നത്. അപ്പം ചില സമയത്ത് എന്താണ്, ചില സമയത്ത് ഇവർക്ക് നമുക്ക് എല്ലാ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നെറ്റ്വർക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് രണ്ട് കമ്പ്യൂട്ടർ വെച്ച് രണ്ട് നെറ്റ്വർക്ക്, നമ്മൾ ഐ എസ് പിയുടെ ഐ പി അഡ്രസ് മേടിക്കുമോ? ഇല്ല. നമ്മൾ ഐ സി എൻ്റെ അടുത്ത് പോയി മേടിക്കുമോ? ഇല്ല. നമ്മളങ്ങ് ഉണ്ടാക്കൂല്ലേ? അങ്ങനെ ഉണ്ടാക്കിയാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പുറം ലോകവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ നെറ്റ്വർക്ക് ഉണ്ടാക്കി കളിക്കാം, നിങ്ങൾക്ക് ഏത് നെറ്റ് ഐ പി അഡ്രസ് വേണമെങ്കിൽ ഉപയോഗിച്ച് നിങ്ങളുടെ ഉള്ളിൽ നെറ്റ്വർക്ക് ഉണ്ടാക്കി കളിക്കാം. പക്ഷേ അത് പബ്ലിക് ഐ പി പബ്ലിക് നെറ്റ്വർക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പബ്ലിക് ഐ പി അഡ്രസ് വേണം. ഓക്കെ, ഫൈൻ. അപ്പൊ ഇങ്ങനെ ഐ പി അഡ്രസ്സുകൾ എല്ലാം തീരാൻ തുടങ്ങുന്ന ഒരു സമയത്തേക്ക് അവർക്ക് മനസ്സിലായി. ആദ്യത്തെ തുടക്കത്തിൽ ഇതൊന്നും ഇങ്ങനത്തെ കോൺസെപ്റ്റുകളൊന്നും ഇല്ലായിരുന്നു. അവർക്ക് മനസ്സിലായി ഇത് പെട്ടെന്ന് തീർന്നു പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചുമ്മാ നെറ്റ്വർക്ക് ഉണ്ടാക്കി കളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു റേഞ്ച് ഓഫ് അഡ്രസ്സ് എന്ത് ചെയ്യാം, ഓരോ ക്ലാസ്സിലും നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെ ക്ലാസ് എയിൽ അവരെന്ത് ചെയ്തു, ക്ലാസ് എയിൽ ഒരു റേഞ്ച് ഓഫ് അഡ്രസ്സ് അവർ ഡെഡിക്കേറ്റ് ചെയ്തു. ക്ലാസ് എയിൽ ഏത് അഡ്രസ്സാന്ന് അറിയോ? ഒരു കാര്യം അതിന് മുന്നേ വിട്ടു, ഇത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയണം. ഇവിടെ ഒരു അഡ്രസ്സ് തന്നാൽ, ഒരു ഐ പി അഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടിയാൽ, ഓക്കെ ഒരു ഐ പി അഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടിയാൽ ആ ഐ പി അഡ്രസ്സ് ക്ലാസ് എ ആണോ ക്ലാസ് ബി ആണോ ക്ലാസ് സി ആണോ ഡി ആണോ ഇ ആണോ എന്ന് എങ്ങനെ മനസ്സിലാവും? ഇതുപോലെ ബൈനറി ഒക്കെ എഴുതി നോക്കേണ്ടി വരുമോ? ഇല്ല. അപ്പൊ നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട് അവിടെ. എന്താണ്, ഇത് നോക്കിയാൽ മതി. ഈ ക്ലാസ് എ എന്ന് പറഞ്ഞാൽ സീറോ കംപ്ലീറ്റ് സീറോ മുതൽ സീറോ വൺ വൺ ആദ്യത്തെ ഒക്ടക്ട് മാത്രം കണ്ടാലും നമുക്ക് എന്ത് പറയാൻ പറ്റും, ഏത് ക്ലാസ്സിലാണ് ആ അഡ്രസ്സ് ബിലോങ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി. ഈ സീറോ കംപ്ലീറ്റ് സീറോ എന്ന് പറഞ്ഞാൽ എന്താ, സീറോ കംപ്ലീറ്റ് സീറോ, സീറോ കംപ്ലീറ്റ് സീറോ എന്ന് പറഞ്ഞാൽ, സീറോ കംപ്ലീറ്റ് സീറോ എന്ന് പറഞ്ഞാൽ സീറോ മുതൽ ആ ആദ്യത്തെ ഒക്ടക്ട് സീറോ മുതൽ സീറോ കംപ്ലീറ്റ് വൺ എന്ന് പറഞ്ഞാൽ 127. അപ്പൊ ആ ഒക്ടക്ടിൽ, ഫസ്റ്റ് ഒക്ടക്ടിൽ സീറോ മുതൽ 127 വരെ ആണെങ്കിൽ നമ്മൾ പറയും ഇത് ക്ലാസ് എ ആണ്. പക്ഷെ സീറോയും ഉപയോഗിക്കാൻ പറ്റില്ല, 127 ഉപയോഗിക്കാൻ പറ്റില്ല. വണ് മുതൽ 126 വരെ ആണെങ്കിൽ നമ്മൾ പറയും ഇത് ക്ലാസ് എ നെറ്റ്വർക്ക് ആണ്. ക്ലാസ് ബി ഓ ക്ലാസ് ബി ആദ്യത്തെ ഒക്ടക്ട് 10 കംപ്ലീറ്റ് സീറോ എത്രയാ? 10 കംപ്ലീറ്റ് സീറോ 128 മുതൽ 10 കംപ്ലീറ്റ് വൺ, 10 കംപ്ലീറ്റ് വൺ എത്രയാ? 191 വരെ. ആ നമ്പർ ഒക്കെ ഓർത്തിരുന്നു കേട്ടോ. 128 മുതൽ 191 വരെ ക്ലാസ് ബി നെറ്റ്വർക്ക് ആണ്. അടുത്തത് 110, ഞാൻ പറഞ്ഞില്ലേ ഇത് ഓർത്തിരിക്കണം. രണ്ട് വൺ അടുപ്പിച്ച് വന്നാൽ എന്തായിരുന്നു? 192 മുതൽ 223, 11 കംപ്ലീറ്റ് 4 5 വൺ എന്ന് പറയുന്നത് 223 ആണ് കേട്ടോ. അപ്പൊ 192 മുതൽ 223 വരെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മനസ്സിലായിക്കോണം ഇത് ക്ലാസ് സി നെറ്റ്വർക്ക് ആണ്. 111 കംപ്ലീറ്റ് സീറോ, 111 കംപ്ലീറ്റ് സീറോ എന്ന് പറഞ്ഞാൽ 224 ആണ്. 224 മുതൽ 110 കംപ്ലീറ്റ് വൺ, അതെത്രയാ? 239. ഓക്കെ, അത് ക്ലാസ് ഡി നെറ്റ്വർക്ക് ആണ്. 41 കംപ്ലീറ്റ് സീറോ, അത് 240 ആണ്. 240 മുതൽ 255 വരെ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ഒക്ടക്ട് മാത്രം നോക്കിയാൽ മതി. ആദ്യത്തെ ഒക്ടക്ട് ഈ റേഞ്ച് ആണെങ്കിൽ ഏത് ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ഇനി ഒന്നും കൺഫ്യൂഷൻ ഇല്ലാതെ പറയാൻ പറ്റും. ഈ നമ്പറുകളെല്ലാം പഠിച്ചു വെച്ചോ, അതായത് പല സ്ഥലങ്ങളിലും നമുക്ക് ആവശ്യം വരും. ക്ലാസ് എ ആണെങ്കിൽ 1 to 126, ക്ലാസ് ബി ആണെങ്കിൽ 128 to 191, ക്ലാസ് സി ആണെങ്കിൽ 192 to 223, ക്ലാസ് ഡി ആണെങ്കിൽ 224 to 239, ക്ലാസ് ഇ ആണെങ്കിൽ 240 to 255. ആദ്യത്തെ ഒക്ടക്ട് മാത്രം നോക്കിയാൽ നമുക്കത് പറയാൻ പറ്റും. ഓക്കെ, അത് മനസ്സിലായി. അപ്പം എല്ലാ ക്ലാസ്സിലും ഞാൻ എന്താ പറഞ്ഞേ, ഒരു റേഞ്ച് ഓഫ് അഡ്രസ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈ ക്ലാസ് എയിലെ ഒരു അഡ്രസ്സ് അല്ലേ ഇത്, ക്ലാസ് എയിലെ ഒരു അഡ്രസ്സ് അല്ലേ 10.0.0.0 എന്നുള്ളത് അല്ലേ? 1 മുതൽ 126 ഉള്ളതിൻ്റെ അകത്ത് ഒരെണ്ണം അല്ലേ ഈ 10 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് നമ്മൾ എന്താ പറഞ്ഞാൽ 0 to 126, ആദ്യത്തെ ഒക്ടക്ട് 0 to 126 ആണെങ്കിൽ എന്താ അതെന്താ, അത് ക്ലാസ് എ ആണ്. അപ്പൊ ക്ലാസ് എയിലെ ഒരു നെറ്റ്വർക്ക് അഡ്രസ് ആയത്. ആ നെറ്റ്വർക്ക് അഡ്രസ് ഇവിടെ മുതൽ 10.255.255.255 വരെ എന്താ പറഞ്ഞിരിക്കുന്നവര്, ദിസ് ഈസ് പ്രൈവറ്റ് ഐ പി അഡ്രസ്.
This is private. Private IP. Okay. Ini adutha class B il class B il etraya adu range 172.16.0.0 modalu adutha paranja smitha evadu mariya 172.31.255.255 vare endanu private IP ya ഇത് ഇതുണ്ട് 172 കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ക്ലാസ് ബി ആണ് കേട്ടോ. അടുത്ത ക്ലാസ് സിയില് എന്താ പറഞ്ഞു 192 അല്ലേ. ഇതാണ് നിങ്ങൾ കാണുന്ന, സ്ഥിരമായിട്ട് കാണുന്ന നിങ്ങളുടെ കമ്പ്യൂട്ടർ, കോളേജ് കമ്പ്യൂട്ടറിൽ കാണുന്നില്ലേ 192.168.0.0 മുതൽ 192.168.255 255.255 ഇതെന്താണ് പ്രൈവറ്റ് ഐ പി ആണോ? ഓക്കെ ആണല്ലോ. അപ്പൊ ഈ റേഞ്ചിലുള്ള അഡ്രസ് എല്ലാം പ്രൈവറ്റ് ഐ പി ആണ്. ഈ അഡ്രസ്സുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഐ സി എ എൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ അവരുടെ ഐ എസ് പിയുടെ ആണെന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജിൽ ഏത് സിസ്റ്റം പോയി എടുത്ത് വേണമെങ്കിലും നോക്കാം. അത് ഒന്നുകിൽ 10.0.0 തുടങ്ങുന്ന ഒരെണ്ണമായിരിക്കും, അല്ലെങ്കിൽ 172.16 തുടങ്ങുന്ന ഒരെണ്ണമായിരിക്കും, അല്ലെങ്കിൽ 192.168 തുടങ്ങുന്ന അങ്ങനത്തെ അഡ്രസ്സുകൾ നിങ്ങളുടെ സിസ്റ്റങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു മെസ്സ് അടിച്ച് അത് മാത്രമേ നിങ്ങൾ കാണൂ. ഓക്കെ, അത് മാത്രമേ, കാരണം നമ്മളൊക്കെ നെറ്റ്വർക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ പ്രൈവറ്റ് ഐ പി അഡ്രസ് ഉപയോഗിച്ചിട്ട് നെറ്റ്വർക്കും ഉണ്ടാക്കും, നിങ്ങളുടെ കോളേജ് ഒരു നെറ്റ്വർക്കും ഉണ്ടാക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ കോളേജ് ഒരു ഡെഡിക്കേറ്റഡ് ഐ പി അഡ്രസ് ഒരു പബ്ലിക് ഐ പി അഡ്രസ്സും അല്ലെങ്കിൽ രണ്ട് പബ്ലിക് ഐ പി അഡ്രസ് ഒക്കെ എന്താകത്തുള്ളൂ, നമ്മൾ ഐ എസ് പിയുടെ നിന്ന് വാങ്ങിക്കത്തുള്ളൂ. എന്നിട്ട് ഈ ഐ പി അഡ്രസ് പുറത്തോട്ട് പോകുമ്പോൾ ആ പബ്ലിക് ഐ പി അഡ്രസ് വെച്ചിട്ടായിരിക്കും പോവുക, തിരിച്ചു വരുമ്പോൾ ആ പബ്ലിക് ഐ പി അഡ്രസ് വെച്ചിട്ടായിരിക്കും വരിക. അപ്പൊ അതിന് വേറെ മെക്കാനിസം ഒക്കെ ഉണ്ട്, അത് നമ്മളിപ്പോൾ പഠിക്കുന്നില്ല. നമുക്ക് നാറ്റ് എന്നൊക്കെ പറഞ്ഞ ടെക്നോളജി, നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ, അത് നമ്മൾ റൗട്ടിംഗ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് പഠിക്കുക. ഇപ്പൊ നമ്മൾ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആക്കണ്ട. അപ്പം പ്രൈവറ്റ് ടു പബ്ലിക്, പബ്ലിക്കും പബ്ലിക്കിൽ നിന്ന് പ്രൈവറ്റിലോട്ടും കൺവേർട്ട് ചെയ്യുന്ന ആളാണ് നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ, നാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു നാറ്റ് റൗട്ടർ തന്നെയാണ്, റൗട്ടറിന്റെ ഉള്ളിലുള്ള ഒരു ഇതാണ് കേട്ടോ, നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ പ്രോട്ടോകോൾ, അല്ലെങ്കിൽ അതാണ് നമ്മൾ നാറ്റ് എന്ന് പറയുക. പ്രൈവറ്റ് ടു പബ്ലിക്കും പബ്ലിക് ടു പ്രൈവറ്റും. ഈ പറഞ്ഞത് ക്ലിയർ ആണോ? ഹലോ സർ, പറഞ്ഞോ പറഞ്ഞോ. ഈ പറഞ്ഞതിലും 0.0. അത് വരുമ്പോൾ അത് നെറ്റ്വർക്ക് അഡ്രസ്സും. അതെല്ലാം സെയിം തന്നെയാണ് നമുക്ക്, പക്ഷെ ഇതിന് അവരുടെ പെർമിഷൻ വേണ്ടെന്നേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ ഇതിനെ സബ്മിറ്റ് ചെയ്യും, ബാക്കി എല്ലാം ഇതിന് ആപ്ലിക്കബിളാ. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിന് ആപ്ലിക്കബിളാ. പക്ഷെ നമുക്ക് ആരുടെയും പെർമിഷൻ വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ നെറ്റ്വർക്ക് ഒക്കെ ഉണ്ടാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷേ അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പൊ നിങ്ങളുടെ കോളേജിൽ ഒരാൾ ഒരു നിങ്ങളുടെ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ഇങ്ങനെ ഒരു അഡ്രസ് കൊടുക്കുക വിചാരിക്കും, 172.16.10.10. ഇത് ഒരു വാലിഡ് ഐ പി ആണല്ലോ, കാരണം എന്താ, 172.16 എന്ന് പറയുന്ന നെറ്റ്വർക്കിലെ ഒരു ഐ പി ആണല്ലോ ഇത്, 192.16.10.10. അത് നിങ്ങളുടെ കമ്പ്യൂട്ടറിന് അസൈൻ ചെയ്തു. വേറൊരാൾ വേറെ നിങ്ങളുടെ നെയ്ബറിംഗ് ആയിട്ടുള്ള ഒരു കോളേജിൽ ആ അവിടുത്തെ നെറ്റ്വർക്ക് അഡ്മിനിസ്റ്റർ ചെയ്തൊന്നും അറിയുന്നില്ല, അയാളും എന്ത് ചെയ്തു, 172.16.10.10 വേറൊരു കമ്പ്യൂട്ടർ, ഇത് എക്സ് കോളേജ്, ഇത് വൈ കോളേജ്, അതൊക്കെ നടക്കും കേട്ടോ. ഈ കോളേജിലുള്ള ഈ ഒരു കമ്പ്യൂട്ടറിന് സെയിം അഡ്രസ് ആവാം, ഇതിനും സെയിം അഡ്രസ് ആവാം. പ്രൈവറ്റ് ഐ പി അഡ്രസ് രണ്ട് ഡിഫറെന്റ് നെറ്റ്വർക്കിൽ സെയിം ആവാം, സെയിം നെറ്റ്വർക്കിൽ സെയിം ആവാൻ പറ്റില്ല. നിങ്ങളുടെ കോളേജിൽ തന്നെ 10.10 കൊടുക്കാൻ പറ്റില്ല വീണ്ടും, പക്ഷേ അത് വേറൊരു കോളേജിലെ ആ പ്രൈവറ്റ് നെറ്റ്വർക്കിൽ വീണ്ടും 10.10 കൊടുക്കാം. അത് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാത്തത് എന്താ, ഈ കോളേജിന്റെ നെറ്റ്വർക്കിൽ നിന്ന് അത് വെളിയിൽ വരുന്നത് 10.10 വെച്ചിട്ടല്ല, അത് പബ്ലിക് വെച്ചിട്ടാ, അതുകൊണ്ട് രണ്ടും കൂടെ കൊളൈഡ് ആവത്തില്ല. ക്ലിയർ ആണെങ്കിൽ കേസ് അടിക്കൂ. സാർ, നമ്മള് ഒരു ഐ പി വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പേ ചെയ്തായി നമ്മുടെ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചായിരിക്കും ഔട്ട്സൈഡ് നെറ്റ്വർക്കും പോകുന്നത്. അതാണ് പബ്ലിക് ഐ പി കേട്ടോ. നമുക്കൊരു, ഞാൻ നേരത്തെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന കാരുണ്യ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് മാക്സിമം രണ്ട് പബ്ലിക് ഐ പി ഉണ്ടായിരുന്നു, അതുകൊണ്ട് 10,000 കമ്പ്യൂട്ടറുകളോളം ആ നെറ്റ്വർക്കിൽ ഉണ്ടായിരുന്നു ഒരു യൂണിവേഴ്സിറ്റി. അപ്പോൾ അത്രയും സ്റ്റുഡൻസും ആ നെറ്റ്വർക്കിലുള്ള ഒരു 10,000+ സിസ്റ്റംസ് ഉണ്ടെങ്കിൽ അതിനെല്ലാവർക്കും എല്ലാത്തിനും കൂടെ അവരുടെ കയ്യിൽ രണ്ട് ഐ പി ഉള്ളായിരുന്നു. ആ ഒരു ഐ പി തന്നെ മതി. ആ രണ്ട് ഐ പി ഒരെണ്ണം BSNL അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം എയർടെൽ എന്നോ റിലയൻസോ, അത് ഏതോ എയർടെൽ ആണെന്ന് തോന്നുന്നു രണ്ടാമത്തെ.
അപ്പൊ എങ്ങാനും ഒരു നെറ്റ്വർക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ മറ്റേ നെറ്റ്വർക്കിലൂടെ ട്രാഫിക് പോകാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് സർവീസ് പ്രൊവൈഡറിന്റെ അടുത്ത് നിന്ന് മേടിച്ചേക്കുന്നത്. ഇനി അതല്ല ലോഡ് ഷെയറിങ് രണ്ടും പകുതി പകുതി ബി എസ് എൻ എല്ലിന്റെ അടുത്തു കൂടെ പോകണം, പകുതി എയർടെൽ നെറ്റ്വർക്കിലൂടെ പോകണം, അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. അങ്ങനെ രണ്ട് ഒരെണ്ണം ബാക്കപ്പ് അഡ്രസ്സാണ്. ഓക്കെ, ഇപ്പൊ രണ്ട് പബ്ലിക് ഐ പി അഡ്രസ്സേ ഉള്ളൂ ആ 10,000 സിസ്റ്റങ്ങൾക്കും, അത് ഉള്ളിൽ അത് വെച്ചിട്ട് മാനേജ് ചെയ്യുന്നത്. ഓക്കെ സാർ, ഒരു ഡൗട്ട്. ഈ മൂന്ന് പ്രൈവറ്റ് ഐറ്റികളിലും കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് 192, 168 ആണ്, അതിനെന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ ഉണ്ട്? ആ ക്രൈറ്റീരിയ ഒന്നും ഇല്ല, അത് ഞാനാണെങ്കിലും കൊടുക്കുമ്പോ അതൊരു ക്ലാസ് സി അല്ലേ, ഏത് വേണമെങ്കിലും കൊടുക്കാം, നമുക്ക് അത് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. അപ്പൊ തന്നെ അല്ല, നമ്മൾ അത് ഉണ്ടാക്കുമ്പം ആ ക്ലാസ് സി നെറ്റ്വർക്കില് 192.168.0.0.255 അല്ലേ, ആ ക്ലാസ് ഈ നെറ്റ്വർക്കിൽ നമ്മൾ സാധാരണ ആ ചെറിയ നെറ്റ്വർക്ക് ഒക്കെ അറിയുക, കമ്പ്യൂട്ടർ മേ ബി 254 കമ്പ്യൂട്ടറൊക്കെ കണക്ട് ചെയ്യാൻ ആവശ്യമുള്ളെങ്കിൽ അങ്ങനെ ആയിരിക്കും നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ആ സബ്നെറ്റിൽ ആ അത്രയും മാത്രമേ ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ ചെറിയ നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ് ആയിരിക്കും. ആ നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ് കുറവായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ക്ലാസ് സിന്ന് ചൂസ് ചെയ്യുന്നത്. ഈ നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ് ടൂ മച്ച് ആണെങ്കിൽ നമ്മൾ ക്ലാസ് ബി എന്നും ക്ലാസ് സിന്നൊക്കെ ചൂസ് ചെയ്യണമായിരുന്നു. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ലോജിക് ഒന്നുമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. മാനേജ് ചെയ്യാൻ ചെറിയതായതുകൊണ്ട് എളുപ്പമുള്ളത് കൊണ്ടാണ് നമ്മൾ ക്ലാസ് സി ഉപയോഗിക്കുന്നത്. കുറച്ച് കമ്പ്യൂട്ടറേ ഉള്ളൂ, അത് നമുക്ക് ഇത് വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ ആണോ സാർ? അത് ഐ പി വേസ്റ്റേജ് കുറവ് ക്ലാസ് സി നെറ്റ്വർക്കിലാണ്, അതുകൊണ്ടാണോ? അവിടെ ഒരു വേസ്റ്റേജ് കോൺസെപ്റ്റ് വരുന്നില്ല, കാരണം അത് ആ വേസ്റ്റേജ് വേണമെങ്കിൽ അങ്ങനെ പറയാം. അതായത് അതിൻ്റെ അകത്ത് കുറച്ച് നെറ്റ്വർക്ക്, ചെറിയ നെറ്റ്വർക്ക് അല്ലേ, ചെറിയ നമുക്ക് ഒരു വലിയ നമുക്കിപ്പോൾ ഒരു 50 പിള്ളേരെ ഉള്ളൂ, അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് ഓഡിറ്റോറിയത്തിൽ കൊണ്ടിരുത്തേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ക്ലാസ് റൂമിനെ കൊണ്ടിരുത്തിയാൽ പോരെ, ഓഡിറ്റോറിയത്തിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വലിയ നെറ്റ്വർക്ക് അല്ലേ, ആ കുറേ വേസ്റ്റേജ് ഒക്കെ വരില്ലേ. വേസ്റ്റേജ് വേണമെങ്കിൽ കുറയ്ക്കാം. ഇനി വേസ്റ്റേജ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് അവിടെ വരത്തില്ല, കാരണം എന്താ, നിങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ ബാക്കി വേറെ നിങ്ങളുടെ പുറത്തുള്ള കോളേജുകാർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ കോളേജിന്റെ ഉള്ളിൽ വേസ്റ്റേജ് കുറയ്ക്കാം കേട്ടോ. ഇത് കാണാവടിച്ച് വെച്ചു, ഇതിനകത്ത് മാറ്റമൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും ഇത് തന്നെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കാണാവടിച്ച് വെച്ചു, ഇത് ചോദിക്കും. അടുത്ത ഒരാൾ ചോദിച്ചു, ആ ചോദിച്ചു. രണ്ട് ഡിഫറന്റ് കോളേജിൽ, ആ പുറത്തേക്ക് പോകുമ്പോൾ ഇപ്പം ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ആ ഒരു വീട്ടിന്റെ പേരുണ്ടെന്ന് വിചാരിക്കും, നിങ്ങളുടെ വീട്ടിന്റെ പേര് മേ ബി എന്തെങ്കിലും ഒരു ജോ ആലുക്കാസ്, ആലുക്കാസ് ഭവനം എന്ന് കാണുന്നു വിചാരിക്കും. ആ ആലുക്കാസ് ഭവനത്തിൽ 10 പേരുണ്ടെന്ന് വിചാരിക്കും. ഓക്കെ, ആ വീട്ടിന്റെ അകത്ത് നിന്ന് ഒരു ലെറ്റർ വെളിയിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ x.aluka അതിൻ്റെ അകത്ത് നിന്ന് ലെറ്റർ അയക്കുന്നത്, പക്ഷെ അത് വെളിയിലോട്ട് പോകുമ്പോൾ ആലുക്ക എന്നു പറയുന്നതിലേ പോകത്തുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആർക്കൊക്കെ എന്തൊക്കെ ചിന്നുന്നോ അമ്മൂന്നോ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് പേരുണ്ടാവും, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ബോധർ ചെയ്യുന്നില്ല. ഒരു പാക്കറ്റ് വെളിയിലോട്ട് വിടുമ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ഇത് ആലുക്കാസ് ഹൗസ് നിന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോളേജിന്റെ നെറ്റ്വർക്കിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ അത് കോളേജിന്റെ നെറ്റ്വർക്കിന്റെ പബ്ലിക് ഐ പി അഡ്രസ്സ് വെച്ചിട്ടായിരിക്കും പോവുക. അപ്പൊ തിരിച്ച് അഡ്രസ്സ് തിരിച്ചു വരുന്നതും ആ പബ്ലിക് ഐ പി അഡ്രസ്സിലോട്ട് ആയിരിക്കും. ആ അതിന് തിരിച്ച് അപ്പൊ നമ്മുടെ ആലുക്കാസ് ഹൗസിലേക്ക് ഒരു ലെറ്റർ വന്നാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ആ ലെറ്റർ എടുത്തിട്ട് ആ വീട്ടിലുള്ള ആൾക്കാർ കറസ്പോണ്ടിങ് സ്ഥലത്ത് എത്തിക്കുന്നത് പോലെയാണ് ഈ നാറ്റ് എന്ന് പറയുന്ന നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ ചെയ്യുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ടേബിളൊക്കെ ഉണ്ടാവും, അത് വെച്ചിട്ട് വന്ന പബ്ലിക് ഐ പി അഡ്രസ് എവിടുന്ന വന്നിരിക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് കൊടുക്കും. അത് ക്ലിയർ ആയോ? അത് തന്നെ ആയിരുന്നു ഡൗട്ട്, അത് തന്നെ ആയിരുന്നു, അല്ല ഡൗട്ട് വേറെ ആയിരുന്നു. എന്താ ഡൗട്ട്? റിട്ടേൺ ചെയ്ത് വരുന്നത് നിങ്ങളുടെ കോളേജിന്റെ ഐ പിയിലേക്ക് വരുള്ളൂ. ആ കോളേജിന്റെ ഐ പിയിലേക്ക് വരുമ്പോൾ അതിന് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള മെക്കാനിസം ഞാൻ പറഞ്ഞിട്ടില്ല, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. കോളേജിലെ ഐ പിയിലേക്ക് വരും, കോളേജിന്റെ ഐ പി ആണ് അവിടെ ഇരിക്കുന്ന റൗട്ടർ ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് അയച്ചു തരുന്നത്. അതിനൊരു ടേബിൾ ഉണ്ട്, അത് വേറെയാണ്, അത് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയണം അതിന് കേട്ടോ. പറഞ്ഞോ, പറഞ്ഞോടാ. ക്ലാസ് സിയിലെ 192.168.0.0 മുതൽ 192.168.255 ആണോ സീറോ അല്ലോ? ക്ലാസ് സിയിൽ ഇപ്പൊ നമ്മൾ സ്ലൈഡിൽ അല്ല, അത് സീറോ അല്ല, അത് ക്ലാസ് സിയിൽ 192.168.0.0 മുതൽ. ഇത് ക്ലാസ് സിയിലെ നെറ്റ്വർക്ക് പോർഷൻ എന്താ? 192.168.0.0 നെറ്റ്വർക്ക്
നെറ്റ്വർക്ക് ഇതല്ലേ നീ ഉദ്ദേശിക്കുന്നേ? അതായത് ഇതിപ്പോ എത്ര നെറ്റ്വർക്ക് വരെ വരാം, അതിന്റെ അർത്ഥം 192.168.0 എന്ന് പറയുന്ന നെറ്റ്വർക്ക് വരാം അല്ലേ. സീറോ എന്ന് പറയുന്ന നെറ്റ്വർക്ക് വരാം, അതൊരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിൽ സീറോ മുതൽ 255 വരെ അഡ്രസ് റേഞ്ച് ചെയ്യാം. അതിൻ്റെ അകത്ത് സീറോ ഉപയോഗിക്കാൻ പറ്റില്ല, 255 ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ യൂസബിൾ ആയിട്ടുള്ളത് എന്താണ്? യൂസബിൾ ആയിട്ടുള്ളത് 1 മുതൽ 254 വരെയാണ് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് വേറൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാം, 192.168.1 എന്ന് പറഞ്ഞ നെറ്റ്വർക്ക്. അതിനും എന്തുണ്ടാക്കാം? 254 വരെ. അതുപോലെ എത്ര ക്ലാസ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കുന്നത് 192.168.1 ആയിരിക്കും. അതിന്റെ അർത്ഥം ആ നെറ്റ്വർക്കിൽ നമുക്ക് 254 കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ 192.168.10 ആയിരിക്കും, ആ നെറ്റ്വർക്കിൽ 254. അതായത് ക്ലാസ്സിയില് ആ റേഞ്ചിൽ തന്നെ നമുക്ക് 256 നെറ്റ്വർക്ക്, 256 ക്ലാസ്സി നെറ്റ്വർക്ക് ആ റേഞ്ചിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓരോ ക്ലാസ്സി നെറ്റ്വർക്കിലും 254 കമ്പ്യൂട്ടർ ഉണ്ട് കേട്ടോ. അതെ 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 കറക്റ്റ്. ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഈ ക്ലാസ് ബിയുടെ നെറ്റ്വർക്കിലാണെങ്കിൽ നിങ്ങൾ ഒരു നെറ്റ്വർക്ക് 172.16.0.0 മുതൽ 255.255 വരെ അത്രയും കമ്പ്യൂട്ടേഴ്സ് വെക്കേണ്ടി വരും അല്ലെ, അല്ലെങ്കിൽ അത് വേസ്റ്റ് ആയി പോകും അല്ലെ. അപ്പൊ അതെത്രയാ? 2^16 - 2 കമ്പ്യൂട്ടേഴ്സ് വെക്കേണ്ടി വരും. അടുത്ത ക്ലാസ് സി നെറ്റ്വർക്കായ ക്ലാസ് ബി നെറ്റ്വർക്ക് ആയ എത്ര ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ട് അവിടെ? 172.70 എന്ന് പറഞ്ഞ അടുത്ത ക്ലാസ് ബി നെറ്റ്വർക്ക് അല്ലേ, 31 വരെ ഇല്ലേ? അതും 0.0 മുതൽ 255.255 വരെ ഇല്ലേ? ഉണ്ടോ അവിടെ ഈ ആ നെറ്റ്വർക്കിലും, അതായത് 172.17 എന്ന് പറയുന്ന നെറ്റ്വർക്കിലും എന്തുണ്ട്? ഈ 2^16 - 2 കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. അതുപോലെ പോയി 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 172.31.0.0 മുതൽ 255.255 വരെ ഇവിടെ എത്ര ഉണ്ട്? അപ്പൊ മൊത്തം എത്ര ക്ലാസ് ബി നെറ്റ്വർക്ക്? ആദ്യം നിങ്ങൾ പറഞ്ഞേ മൊത്തം എത്ര ക്ലാസ് ബി നെറ്റ്വർക്കാണ് നമ്മുടെ പ്രൈവറ്റ് ഐ പി അഡ്രസ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത്? മൊത്തം എത്ര ക്ലാസ് ബി നെറ്റ്വർക്കാണ്? 16 കറക്റ്റ് ആണ് അല്ലെ. എങ്ങനെ 16 കിട്ടി? 172.16 ഉണ്ട്, 172.17 ഉണ്ട്, 172.18 ഉണ്ട്, 172.31 വരെ ഉണ്ട് അല്ലെ. ഓരോന്നിലും എത്ര കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാം? ക്ലാസ് ബി അല്ലേ, 2^16 - 2. മൊത്തം എത്ര ക്ലാസ് സി നെറ്റ്വർക്ക് ആണ് പ്രൈവറ്റ് ഐ പി അഡ്രസ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്? മൊത്തം എത്ര ക്ലാസ് സി നെറ്റ്വർക്ക് ആണ് പ്രൈവറ്റ് ഐ പി അഡ്രസ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്? മൊത്തം എത്ര ക്ലാസ് സി നെറ്റ്വർക്ക് ആണ്? 256. എങ്ങനെയാണ് 256 കിട്ടിയത്? 192.168.0 മുതൽ 192.168.255 വരെ അല്ലേ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് 0 ആവാം 255 ആവാം 0 to 255. ഇപ്പോൾ 256 ക്ലാസ് സി നെറ്റ്വർക്ക് ആണ് എന്തിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്? പ്രൈവറ്റ് ഐ പി. എത്ര നെറ്റ്വർക്ക് ക്ലാസ് എ നെറ്റ്വർക്ക് ആണ് പ്രൈവറ്റ് ഐ പി അഡ്രസ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്? 1. കാരണം എന്താ? ആ ഇത് നെറ്റ്, ഇതല്ലേ നെറ്റ്വർക്ക് പോർഷൻ. നെറ്റ്വർക്ക് ഹോസ്റ്റ് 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 നെറ്റ്വർക്ക് പോർഷൻ 10 to 10 ആ വേരി ചെയ്യുന്നത് അല്ലേ. ഇത് നെറ്റ്വർക്ക് നെറ്റ്വർക്ക് 172 to 31 വേരി ചെയ്യുന്നുണ്ട്. ഇവിടെ നെറ്റ്വർക്ക് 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 ഇതുണ്ടോ, 0 മുതൽ 255 വരെ വേരി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ 256 ക്ലാസ് സി നെറ്റ്വർക്കും ഇവിടെ 16 ക്ലാസ് സി നെറ്റ്വർക്കും ഇവിടെ ഒരു ക്ലാസ് സി നെറ്റ്വർക്കുമാണ് പ്രൈവറ്റ് ഐ പി അഡ്രസ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ കേസ് അടിച്ചേ? സാർ ഹലോ. അത് നമ്മള് ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ, സാറ് നേരത്തെ പറഞ്ഞ നമ്മളിപ്പോ ലോകത്ത് എത്ര നെറ്റ്വർക്ക്സ് ഉണ്ട് ഓരോ ക്ലാസ്സിലും ചോദിച്ചത്, ആ നമ്പർ ഓഫ് നെറ്റ്വർക്ക് ഫിക്സഡ്. ഇതിലുള്ള ഓരോ നെറ്റ്വർക്കിനും യൂസബിൾ ആയിട്ടുള്ള ഹോസ്റ്റ് അഡ്രസ് എന്ന് പറയുന്നതാണ് മറ്റത്, അത് ടോട്ടൽ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ലോകത്ത് എത്ര ക്ലാസ് നെറ്റ്വർക്ക് ഉണ്ട് അത് പറഞ്ഞേ. എത്രയായിരുന്നു? എത്ര ക്ലാസ് നെറ്റ്വർക്ക് ആയിരുന്നു? 126 ക്ലാസ് നെറ്റ്വർക്ക് ഉണ്ട്. അതിന്റെ അകത്ത് ഒരെണ്ണം ആർക്ക് കൊടുത്തിട്ടുണ്ട്? പ്രൈവറ്റിന് കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ 126 ഒരെണ്ണം ഇവിടെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഈ ലോകത്ത് എത്ര ക്ലാസ് ബി നെറ്റ്വർക്ക് ഉണ്ട്? 2^16 അല്ലേ.
2 പവർ 14 അതിന്റെ അകത്തുനിന്ന് 16 എണ്ണം ആണ് അതിന് അത്രയും നെറ്റ്വർക്കുകളുടെ അകത്തുനിന്ന് 16 നെറ്റ്വർക്ക് ആർക്ക് കൊടുത്തേക്കുന്നു ഇവിടെ പ്രൈവറ്റിന് കൊടുത്തേക്കുന്നു. ഓക്കെ, ഈ ലോകത്ത് എത്ര ക്ലാസ് ഈ നെറ്റ്വർക്ക് ഉണ്ട്? 2 പവർ 21 ഉണ്ട് അല്ലേ. ആ 2 പവർ 21 - 256 ആണ് നമുക്ക് അല്ലാതെ ഉപയോഗിക്കും പബ്ലിക്കിലുള്ളത് കേട്ടോ. ഓക്കെ, വെരി ഗുഡ്. കൺഫ്യൂഷൻ ഒക്കെ മാറിയോ നിങ്ങളെ? ഇനി ഞാൻ അടുത്ത ടോപ്പിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടി ക്ലിയർ പോകും. സബ്നെറ്റിംഗ് ആണ് നമുക്ക് തുടങ്ങാനുള്ളത്. സബ്നെറ്റിംഗ് നമ്മൾ അടുത്ത ദിവസം തുടങ്ങിയാൽ മതിയോ? എന്താ പറയുന്നു? ഓ, ഞാൻ ചോദിക്കുന്നതിന് മുന്നേ എസ് വന്നല്ലേ. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഫൈൻ. ഓക്കെ, സോ താങ്ക് യു.